ഇരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടക്കുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തീരിയാ ചിലർക്കേതുമേ. കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു മുമ്പേ കണ്ടിട്ടറിയുന്നതു ചിലർ. മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. പലർക്കും അറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്ന ശാസ്ത്രങ്ങൾ. കർമ്മത്തിലധികാരി ജനങ്ങൾക്കു കർമ്മശാസ്ത്രങ്ങളും പലതുണ്ടല്ലോ. ജ്ഞാനത്തിലധികാരി ജനങ്ങൾക്കു ജ്ഞാനശാസ്ത്രങ്ങളും പലതുണ്ടല്ലോ. സംഖ്യാശാസ്ത്രങ്ങൾ യോഗങ്ങൾ എന്നിവ സംഖ്യയില്ലതു നിൽക്കട്ടെ സർവവും. തുഴഞ്ഞിടുന്ന സംസാര ചക്രത്തിലുഴഞ്ഞിടുന്ന മുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു. എളുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നീതു കേൾപ്പിന്നെല്ലാരും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരാണ് കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലട്ടെ? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. कृष्णा जिनका नाम है, गोकुल जिनका धाम है, ऐसे श्री भगवान को मेरे बारंबार प्रणाम है। यशोदा जिनकी मैया है, नंदा जी बापैया है, ऐसे श्री गोपाल को मेरे बारंबार प्रणाम है। राधा जिनकी छाया है, अद्भुत जिनकी माया है, ऐसे श्री घनश्याम को मेरे बारंबार प्रणाम है। राधा जिनकी छाया है, अद्भुत जिनकी माया है, ऐसे श्री घनश्याम को मेरे
बारंबार प्रणाम है। लूट लूट दही मक्खन खायो, लूट लूट दही मक्खन खायो, खाल बाल संग देनु चरायो। ऐसे लीला दाम को मेरे बारंबार प्रणाम है। लुब्ध सोन की लाज बचायो, ग्रह से गज को फंद छुड़ायो। द्रुप्त सूद की लाज बचायो, ग्रह से गज को फंद छुड़ायो। ऐसे कृपा दाम को मेरे बारंबार प्रणाम है। कुरु पांडव में युद्ध बचायो, कुरु पांडव में युद्ध बचायो। अर्जुन को उपदेश सुनायो। ऐसे श्री भगवान को मेरे बारंबार प्रणाम है। कृष्णा जिनका नाम है, गोकुल जिनका धाम है। ऐसे श्री भगवान को मेरे बारंबार प्रणाम है। कृष्णा जिनका नाम है, गोकुल जिनका धाम है। ऐसे श्री भगवान को मेरे बारंबार प्रणाम है। हरे कृष्ण माता जी, थैंक यू। താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാണ് കീർത്തനം ചൊല്ലാൻ റെഡി ആയിട്ടുള്ളത്? 2 മിനിറ്റ് ടൈമുണ്ട്. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ ചൊല്ലാം. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम आएंगे आएंगे राम आएंगे, राम आएंगे आएंगे राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम आएंगे तो अंगना सजाऊंगी, दीप जला के दिवाली में मनाऊंगी। मेरे जन्मों के सारे पाप मिट जाएंगे, राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम आएंगे आएंगे राम आएंगे, राम आएंगे आएंगे राम आएंगे। राम झूलेंगे तो पालना झूलाऊंगी, मीठे मीठे में भजन सुनाऊंगी। मेरे जिंदगी के सारे दुख मिट जाएंगे, राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम आएंगे आएंगे राम आएंगे, राम आएंगे आएंगे राम आएंगे। मैं तो रुचि रुचि भोग लगाऊंगी, माखन मिसरी में राम को खिलाऊंगी। प्यारी प्यारी राधे प्यारे श्याम संग लाएंगे, राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम आएंगे आएंगे राम आएंगे, राम आएंगे आएंगे राम आएंगे। मेरी झोपड़ी के
भाग आज खुल जाएंगे, राम आएंगे। हरे कृष्णा माता जी। ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശ്രീരാമ ജയൻ. ഹരേ കൃഷ്ണ. हरे സ്വീറ്റ് ആയിരുന്നു कृष्ण। മാതാജി. നന്നേരം സാധാരണ മാതാജി ഞങ്ങളെ വിളിച്ച് പാടിപ്പിക്കാറാണ്. ഇന്ന് മാതാജിയായിട്ട് നേരിട്ട് വന്ന് പാടിത്തന്നു. ഹരേ കൃഷ്ണ. അതെന്താണെന്നറിയോ മാതാജി, 22nd അതെ അതെ, രാമജന്മഭൂമിയുടെ ശ്രീരാമജയാണ് നമുക്ക്. അതുകൊണ്ടാണ് പാടിയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് അതുകൊണ്ടാണ് ഒരു സാധാരണ മാതാജി എന്താ പറയണ്ടേ, ഇങ്ങോട്ട് ഞങ്ങൾ ചോദിക്കും മാതാജി ഒരു പാട്ട് പാടുമെന്ന് റിക്വസ്റ്റ് ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി നന്നായിരുന്നു മാതാജി. മാതാജി. കീർത്തനം ശരിക്കും ആസ്വദിച്ചു നമ്മള്, സത്യം പറഞ്ഞില്ല. അത് ഡെഡിക്കേറ്റ് ചെയ്തതാ മാതാജി രാമജന്മഭൂമിക്ക്. നമ്മള് ക്ലാസ്സിലല്ലോ അന്ന്. അപ്പൊ നമുക്ക് ശ്രീരാം ജയരാം ജയ ജയരാം എന്ന് വെച്ചാൽ എല്ലാം അതിനെ ക്ലാസ്സിലിരുന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചെയ്തതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ എല്ലാവർക്കും കൃഷ്ണ. അതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല, സ്വീറ്റ് ആയിട്ട് കേൾക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം മാതാജി. ഹരേ കൃഷ്ണ. ഹരിബോൽ. വീട്ടില് ചൊല്ലണതാ മാതാജി, ഇങ്ങനെ പബ്ലിക്കായിട്ട് ചൊല്ലാറില്ല. എന്നാലും മാതാജി ഇങ്ങനെ എന്താ പറയണ്ടേ എപ്പോഴും. ആക്ച്വലി മാതാജി ഇതെല്ലാം നമ്മുടെ ഹിന്ദി സോങ്സ് അല്ലേ, അതോ വൈഷ്ണവ ആ ഗീതത്തിൽ നമ്മൾ ഇതെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ടോ മാതാജി? ഇല്ല, വൈഷ്ണവ ഗീതത്തിലിതില്ല. ഞാൻ ഹിന്ദി. എന്റെ വീട്ടില് ചൊല്ലുന്നതാ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. എന്നാലും എനിക്കൊന്ന് ഇടക്കിടക്ക് പക്ഷേ മാതാജിയുടെ ഈ വോയിസ് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് കേൾക്കണം. ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ചെല്ലുന്ന ആദ്യമായിട്ടാണ് എനിക്ക് എന്താ തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് മാതാജി ഇങ്ങോട്ട് എന്താണ്? ആവശ്യപ്പെട്ട് ചെല്ലുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് മാതാജി. ഇല്ല, ഇതിനു മുൻപ് ടൈം ഉണ്ടെങ്കിൽ ചില സമയത്ത് ഞാൻ പറയാറുണ്ട്. അധികം പബ്ലിക്കായിട്ട് ഞാൻ പാടാറില്ലാത്തത് കൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. നന്നായിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ശ്രീരാം ജന്മഭൂമിയുടെ ആ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തതാ. മറ്റേ ക്ലാസ്സിൽ നിന്ന് ഓടി വന്നത്, അതുകൊണ്ടാ കുറച്ചൊന്ന് ബ്രീത്ത് കിട്ടാണ്ടിരുന്നത്. അയ്യോ, ക്ലാസ് കഴിഞ്ഞോന്ന് പോലും അറിയില്ല മാതാജി. ഞാൻ ഒരു സൈഡിൽ എനിക്ക് ലാപ്ടോപ്പ് ഓണാക്കി വെച്ചിരിക്കുന്നു, ഒരു സൈഡിൽ ഈ ക്ലാസ് മാതാജി. എനിക്ക് അതുകൊണ്ട് ഫോണിൽ ഈ ക്ലാസ്, ലാപ്ടോപ്പിൽ ആ ക്ലാസ്. എനിക്ക് അതുകൊണ്ട് ഞാൻ ഇതുവരെ അതിന്റെ ഫ്രണ്ട് എന്ന് വെച്ചാല് അത് കേട്ടാൽ നമുക്ക് ഇത് രണ്ടും പോവും. ഇപ്പൊ ഞാൻ അതിൽ നിന്ന് ഓടി വന്നിട്ട് ഇരുന്നത് കൊണ്ട് പിന്നെ എനിക്ക് അത്ര ആകെ ആശ്രയം മാതാജി, ഞാൻ അമ്മിണി മാതാജിയുടെ അയച്ചു തന്നിട്ടില്ല. അമ്മിണി മാതാജിയുടെ ക്ലാസ് ആണ് നമ്മുടെ ഏക ആശ്രയം. ഹരേ കൃഷ്ണ. ഓക്കെ ഇതിപ്പോ ഇന്ന് മാതാജി. 16th ലെസൺ എനിക്ക് തോന്നുന്നു ഇന്ന് ഫിനിഷ് ചെയ്തിട്ട് നിർത്തുന്ന തോന്നുന്നു. അതെ അതെ. 24th ശ്ലോകമായിരുന്നു ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുമ്പോ. അപ്പം എനിക്കിത് അതെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാതാജി. അത് തന്നെയാണ് 24th, അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രൊഫസർ. അപ്പൊ പിന്നെ ആ ഫുള്ള് പോയി, ആ ശ്ലോകം പോയി. അത് തന്നെയാണ്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടരാം. ഹരേ അതിന് കൃഷ്ണ. യൂട്യൂബ് ഒന്നും ലിങ്ക് ഒന്നും ഇടുന്നില്ലല്ലോ ഇപ്പൊ, അതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ലല്ലോ. അതെ മാതാജി, സത്യമാണ്. കാര്യം വെച്ചാല് എനിക്കും ഒരുപാട് ക്ലാസ്സസ് പോകുന്നുണ്ട്. അത് ഞാൻ മാതാജിയോട് പറഞ്ഞു. അതുകൊണ്ട് അമ്മിണി മാതാജിയുടെ ക്ലാസ് ആണ് ഏക ആശ്രയം എന്ന് പറയുന്നത് ഇപ്പം. അവിടെ ടെമ്പിളിലെ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം പ്രഭുജി യൂട്യൂബിൽ ലിങ്ക് ഇടുന്നില്ല. അത് ശരി. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ ഞാൻ കൃഷ്ണ പിന്നെ മാതാജി. വായിക്കാ ചെയ്യുന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ, അധ്യായം 17. നമ്മൾ ഇന്ന് 17th ലെസൺ ആണ്. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എത്തിയിരിക്കുന്നത്. നമ്മള് ലെഫ്റ്റ് ലെഗിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഭഗവാന്റെ നമ്മള് ജ്ഞാന യോഗം എന്ന് പറയുന്ന സെക്ഷനാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്ന് പറയുന്നത്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭക്തി എന്ന് പറയുന്നത് ദേവിമാരാണ്, ശ്രദ്ധയും ഭക്തിയും ഒക്കെ. അപ്പം ശ്രദ്ധാത്രയ വിഭാഗം. സത്വഗുണത്തിൽ എങ്ങനെയാണ് ശ്രദ്ധ, രജസ്സിൽ എങ്ങനെയാണ്, തമോ ഗുണത്തിൽ എങ്ങനെയാണ്, ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ ഇന്ന് ശ്രദ്ധാത്രയ വിഭാഗ യോഗം നമ്മൾക്ക് പറഞ്ഞു തരും. ചെറിയ ലെസൺ ആണ്, പക്ഷെ ധാരാളം എക്സ്പ്ലനേഷൻ ഉള്ള ലെസൺ ആണ്.
അപ്പൊ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജ്ഞാന യോഗം എന്നുള്ളതാണ്. നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രദ്ധാത്രയ വിഭാഗ യോഗം. നമ്മള് ജ്ഞാന യോഗമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ജ്ഞാന യോഗത്തിലും ഭഗവാൻ ഭക്തിയും പറയുന്നുണ്ട്, കർമ്മവും പറയുന്നുണ്ട്. ജ്ഞാന യോഗത്തിൽ എങ്ങനെയാ കർമ്മം വരുന്നത്? ഭഗവാൻ ഇന്നലെ പറഞ്ഞു യശാസ്ത്ര വിധിമത്സൃജ്യ വർദ്ധതേ കാമകാരത. എങ്ങനെയാണോ നമ്മൾ ശാസ്ത്രം അനുസരിച്ച് വേണം. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ. ശാസ്ത്രത്തെ പ്രമാണമായി കരുതിക്കൊണ്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മൾക്ക് പരമപദ പ്രാപ്തിയാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിൽ ഇല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ അതിനെയാണ് നമ്മൾ വികർമ്മം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം കർമ്മയോഗത്തിലൊക്കെ പഠിച്ചതാണ് നമ്മൾ എന്താണ് കർമ്മം, എത്ര തരം കർമ്മമുണ്ട് ഒക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പം ജ്ഞാന യോഗത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആദ്യം ക്ഷേത്രജ്ഞ വിഭാഗ യോഗം നമ്മൾ കണ്ടു. അതിൽ നമ്മൾ നമ്മുടെ ശരീരത്തെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും നമ്മുടെ കർമ്മഭൂമിയെ പറ്റിയും നമ്മൾ പഠിച്ചു. അതിൽ നിന്നും എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ആ ശരീരത്തിന്റെ ബന്ധനത്തിൽ നിന്നും മുക്തനാകാൻ എങ്ങനെയാണ് നമ്മുടെ ആത്മാവിനെ കൊണ്ട് നമ്മൾ മുക്തി നേടുക, ഇത് നമ്മൾ പഠിച്ചു. 13ാമത്തെ ലെസണില് 14ാമത്തെ ലെസണില് നമ്മൾ ഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. ഗുണത്രയ വിഭാഗ യോഗ. എങ്ങനെയാണ് സത്വഗുണമുള്ള ആൾ എങ്ങനെയിരിക്കും, അയാൾ എങ്ങനെയാ ഭക്ഷണം കഴിക്കുക, അയാൾ എങ്ങനെയാണ് പെരുമാറുക, ഇതൊക്കെ നമ്മൾ പഠിച്ചു. എങ്ങനെയാണ് സത്വഗുണം നമ്മളെ ബന്ധിപ്പിക്കുക? സുഖം കൊണ്ടും ഗർവ് എന്ന് പറയുന്നത് നമുക്കൊരു അഹങ്കാരം വരും. സുഖവും എല്ലാം വരുമ്പോഴേക്കും നമ്മൾ നന്നായിട്ട് തൊഴുന്നു, നന്നായിട്ട് ചെയ്യുന്നു എന്നൊക്കെ ഒരു അഹങ്കാരം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബന്ധരാക്കപ്പെടും, വീണ്ടും ജനിക്കും നമ്മൾ എന്ന് പറഞ്ഞു. അതിനുശേഷം രജോ ഗുണത്തിൽ എങ്ങനെയാണ്, തമോ ഗുണത്തിൽ എങ്ങനെയാണ്, ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു. 15ാമത്തെ ലെസന്റെ പേരെന്താണ്? പുരുഷോത്തമ യോഗം. ഭഗവാനായിട്ടുള്ള പുരുഷോത്തമന്റെ സ്വന്തം ലെസൺ ആണ് അത്. ഭഗവാൻ ഇഷ്ടമായിട്ട് എനിക്ക് പുരുഷോത്തമ എന്ന് എന്നെ വിളിക്കുന്നത് എന്ന് 3 പ്രാവശ്യം എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഈ വിധത്തിലുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നീ എനിക്ക് തുല്യനായിട്ട് തീരുന്നു അർജുന എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു തന്നിരിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ആ തല കീഴായിട്ട് നിൽക്കുന്ന വൃക്ഷത്തെ മുറിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഭഗവത് പ്രാപ്തി കിട്ടുക, അത് ഭഗവാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് ഭഗവാൻ ബാക്കിയുള്ള സൂര്യൻ, ചന്ദ്രൻ, പിന്നെ നമ്മുടെ അഗ്നി എന്നൊക്കെ പറയുന്നതൊക്കെ എങ്ങനെയാണ് ഭഗവാൻ അവർക്ക് പവർ കൊടുത്തിരിക്കുന്നത് ഒക്കെ ഭഗവാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. സർവസ്യ ചാഹംഭതി സന്നിവിഷ്ടോ മത്യസ്മൃതിജ്ഞാനം അപോഹനം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എല്ലാ ലെസൺസിലും വെച്ച് ഇമ്പോർട്ടന്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ശ്ലോകമാണ് അത്. സർവസ്യ ചാഹംഭതി സന്നിവിഷ്ടോ മത്യസ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവേ അഹമേവ വേദ്യോ വേദാന്തകൃത്വേദ വിവേക ചാഹം. വേദം കൊണ്ട് അറിയേണ്ടതും വേദാന്തം ഉണ്ടാക്കിയതും എന്ത് തന്നെയാണെങ്കിലും വേദങ്ങൾ കൊണ്ട് അറിയുന്നതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. എന്നിൽ നിന്നാണ് അർജുന മത്യസ്മൃതിജ്ഞാനം അപോഹനം ച. സ്മൃതിയും ജ്ഞാനവും മറവിയും വിസ്മൃതിയും ഉണ്ടാകുന്നത്. ഇത് ഭഗവാൻ പറഞ്ഞു തന്നു. എല്ലാവരുടെയും ഹൃദയത്തിലും ഭഗവാൻ കുടികൊള്ളുന്നു എന്ന് ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു തന്നു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, ആരാണോ പുരുഷോത്തമ യോഗം നന്നായിട്ട് പഠിക്കുന്നത്, വായിക്കുന്നത്, അവർക്ക് എല്ലാ പ്രവൃത്തികളും വളരെയധികം ഭംഗിയായിട്ട് ചെയ്തതിന്റെ ഇതുണ്ടാകും, സക്സസ് ഉണ്ടാകും എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മൾ ചെയ്തത് ഇന്നലത്തെ ലെസൺ ആണ്. ഇന്നലെ ദൈവാസുര സമ്പദ് വിഭാഗ യോഗ. ദൈവാസുര സമ്പദ് വിഭാഗ യോഗം. ദൈവന്മാരും അസുരന്മാരും ഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവച്ച്. 2 തരം സൃഷ്ടികളുണ്ട് ഭൂമിയിൽ എല്ലായിടത്തും, യൂണിവേഴ്സിൽ. അപ്പം അത് ഏത് തരത്തിലാണ്? ഒന്ന് ദൈവികമായിട്ടുള്ളത്, ഒന്ന് ആസുരികമായിട്ടുള്ളത്. ദൈവികമായിട്ടുള്ളത് 26 തരം ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. അഭയം, സത്വ, സംശുദ്ധി, ജ്ഞാനയോഗ വ്യവസ്ഥിതി, ദാനം, ദമസ്യജ്ഞ, സ്വാധ്യായസ്തപ, ആർജവം, ഇങ്ങനെ തുടങ്ങിയ 3 ശ്ലോകങ്ങളിലാണ് ഭഗവാൻ 26 തരം ഗുണങ്ങളെ പറ്റി പറഞ്ഞു തന്നിരിക്കുന്നത്. ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ പറ്റി പറഞ്ഞു തന്നിരിക്കുന്നത്. നമുക്ക് എന്താണോ ഇല്ലാത്തത് അത് നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടുവരിക. അഭയം എന്ന് പറയുന്നത് തുടങ്ങി. ഇപ്പൊ നമുക്ക് ചിലപ്പോൾ പേടി ഉണ്ടാവും, മനസ്സിനകത്ത് പേടി. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മീയമായിട്ടുള്ള ബലം വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. നമ്മളെ ജപം ചെയ്യുക, മാക്സിമം നമ്മളെ ഭഗവാനെ വിളിക്കുക. ഭഗവാൻ രാമനാണെങ്കിൽ പറഞ്ഞിട്ടേ ഉണ്ട്, എന്റെ പേര് വിളിക്കുന്നത് ആരാണോ, എന്നെ ശരണം പ്രാപിക്കുന്നവൻ ആരാണോ, ഞാൻ അവനെ പ്രൊട്ടക്ട് ചെയ്തിരിക്കും, അതെന്റെ വ്രതമാണ് എന്ന രാമൻ പറഞ്ഞിരിക്കുന്നത്, ശ്രീരാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണനാണെങ്കിലോ മാമേകം ശരണം വ്രജാഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ
നാശിച്ച എല്ലാത്തിൽ നിന്നും എല്ലാ പാപങ്ങളിൽ നിന്നും നിനക്ക് ഞാൻ മുക്തി നൽകുന്നു. മാമേകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ അർജുന. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു, തിരുപ്പതി ഭഗവാനും സെയിം ആണ് പറഞ്ഞിരിക്കുന്നത്. മാമേകം ശരണം വ്രജ, അഭയ മുദ്രയോടുകൂടി ഭഗവാൻ എങ്ങനെയാ അവിടെ നിൽക്കുന്നത്? വരൂ, ശരണം പ്രാപിക്കൂ, കാൽക്കല് വരൂ എന്നാ പറയുന്നത്. അപ്പം തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുദ്ധ, എപ്പോഴും ഭഗവാൻ അത് തന്നെയാ പറയുന്നത്. എന്നെ തന്നെ ഓർക്കൂ, മന്മന ഭവമത് ഭക്തോ മദ്യാജീമാം നമസ്കുരു, എന്നെ തന്നെ ഓർക്കൂ, എന്റെ ഭക്തനാകൂ, എന്നെ തന്നെ ആരാധിക്കൂ, അതിനുശേഷം എന്നെ നമസ്കരിക്കൂ എന്ന ഭഗവാൻ പറയുന്നത്. അപ്പോ നമ്മള് ബാക്കിയുള്ള ദേവന്മാരെയൊക്കെ ഭജിക്കുന്നവരോ അവരുടെ ലോകത്തിലാണ് പോയി ചേരുക. ഭഗവാനെ ഭജിക്കുന്നവർ ഭഗവാന്റെ ലോകത്തിലാണ് വന്ന് ചേരുക, ഗോലോകധാമത്തിലേക്കാണ് പോവുക. ഭഗവാൻ ധാരാളം പ്രാവശ്യം ഭഗവത്ഗീതയിൽ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഈ നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്നതൊക്കെ. അപ്പം എങ്ങനെയാണ് ആസുര സ്വഭാവം ഭഗവാൻ ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച, അതെല്ലാം നമ്മൾ കുറച്ചു കൊണ്ടുവരിക. നമ്മൾക്ക് അതിനുള്ള ശക്തിയൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശക്തികളൊക്കെ എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. അഹങ്കരിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അഹങ്കാരം ഇല്ലാതെ വേണം ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ. ആദ്യം ഭഗവാൻ എന്താ ചെയ്യുക? നമ്മൾക്ക് കൃപ വർഷിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? എല്ലാവരും നമ്മളോട് ദേഷ്യമായിരിക്കും ഭാവിക്കുക. റിലേറ്റീവ്സും എല്ലാവരും നമ്മളോട് എനിമിറ്റി ആയിരിക്കും കാണിക്കുക. നമ്മൾക്ക് സമ്പത്ത് എന്ന് പറയുന്നത് ഇല്ലാതാകും. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ കൃപ എന്ന് പറയുന്നത്. ശരിയായ രീതിയിൽ നമ്മൾക്ക് കിട്ടിയാൽ എന്തിനു വേണ്ടിയിട്ടാണ്? ഓൾറെഡി ഭാഗവതത്തിൽ ചോദിക്കുന്നുണ്ട് പരീക്ഷിത മഹാരാജാവ്. ശിവനാണെങ്കിലോ ശ്മശാനത്തിലിരിക്കണോ, എന്നിട്ട് ഭസ്മം തേച്ചിരിക്കണോ, ചിതാഭസ്മം എടുത്ത് തേച്ചിരിക്കണോ, മര്യാദയ്ക്ക് ഡ്രസ്സ് പോലും ഇല്ല, മരവരിയാ ഉടുത്തിരിക്കുന്നത്. പക്ഷേ ശിവന്റെ അടുത്ത് പോയാൽ നമ്മൾക്ക് ധാരാളം ധനം തരുന്നു, ക്ഷിപ്രപ്രസാദിയാണ്. അതുകൊണ്ട് തന്നെ ആശുതോഷൻ എന്ന പേര് കൊടുത്തിരിക്കുന്നത് ശിവന്. ചോദിക്കുന്നത് എന്തും തരുന്ന ശിവനാണ്. അപ്പം മഹാവിഷ്ണു ആണെങ്കിലോ സമ്പദ് സമൃദ്ധിയിലിരിക്കുകയാണ്. മഹാലക്ഷ്മി കൂടെയുണ്ട്, എല്ലാ സമ്പത്തോടും കൂടി ഏറ്റവും ഐശ്വര്യത്തോടു കൂടി ഇരിക്കുന്ന മഹാവിഷ്ണു എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും പരീക്ഷിത മഹാരാജാവിനോട് ശുഭദേവൻ പറഞ്ഞു കൊടുക്കുന്നു, ഇതെല്ലാം ഇല്ലാണ്ടായാൽ മാത്രമേ നീ മനസ്സുകൊണ്ട് എന്റെ അടുത്തേക്ക് വരുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഉള്ളപ്പോഴും നമ്മള് ഭഗവാനിൽ തന്നെ ശരണം പ്രാപിക്കുക. അതുകൊണ്ട് എന്താ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. വേറൊരു ചിന്തയും കൂടാതെ എന്തെല്ലാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്കില്ലാത്തത് ഞാൻ തരും അർജുന, നിനക്കുള്ളത് ഞാൻ സംരക്ഷിക്കും എന്ന് ഭഗവാൻ വാക്ക് തന്നിരിക്കുന്നു. അതല്ലെങ്കിലോ നമ്മള് എല്ലാം ഉണ്ട് എന്നുള്ള അഹങ്കാരത്തിൽ നടന്നു കഴിഞ്ഞാൽ ഷുവറായിട്ടും നമ്മളുടെ പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്ത ഫലം തീരുമ്പോ നമ്മള് ക്ഷീണേ പുണ്യേ മർത്തിയ ലോകം വിശന്തി, നമ്മള് ഈ ജന്മത്തിൽ തന്നെ നമ്മള് ഇതായിട്ട് മാറും. നമ്മൾ താഴേക്കായിരിക്കും നമ്മൾ പോവുക. ഇതൊക്കെയാണ് ഇതിന്റെ അറിവ് എന്ന് പറയുന്നത്, ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം മാത്രം സമ്പാദിച്ചാൽ പോരാ, ജ്ഞാനം വിജ്ഞാനമാക്കുകയും വേണം, അത് അപ്ലൈ ചെയ്യുകയും വേണം. നമ്മുടെ ലൈഫ് മാനുവൽ ആണ്. നമ്മുടെ ഭഗവത്ഗീത നമ്മൾ ഫസ്റ്റ് ലെസണിൽ പഠിച്ചതാണ്. ആപ്ലിക്കേഷൻ ആണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് 6 ലെസൺസ് ആപ്ലിക്കേഷൻ ആണ് നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലാക്കേണ്ടത് എന്താണോ എന്നില് ചീത്തയായിട്ടുള്ളത് അത് ഞാൻ കുറച്ചു കൊണ്ടുവരിക. മറ്റൊരാൾക്ക് എങ്ങനെയാണോ എന്റെ ദ്രോഹമായിട്ട് ഇതുണ്ടാകുന്നത്, എന്റെ പ്രസൻസ് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ എന്റെ വേർഡ്സോ എന്താണ് എന്നിലുള്ളത്, എന്താണ് എന്റെ മിസ്റ്റേക്ക്, ഇതൊക്കെയാണ് നമ്മള് ജ്ഞാനയോഗത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. അധ്യായം 17 ശ്രദ്ധാത്രയ വിഭാഗ യോഗം. എന്താണ് നമ്മുടെ ഡ്യൂട്ടീസ്, എങ്ങനെയാണ് ഭംഗിയായിട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ഗൃഹസ്ഥാശ്രമമാണ്. നമ്മളെ ഓൾമോസ്റ്റ് എല്ലാവരും ഗൃഹസ്ഥാശ്രമികളാണ്. എങ്ങനെയാ ചെയ്യേണ്ടത്? അച്ഛനമ്മമാരെ തുടങ്ങി നമ്മൾ അതുപോലെ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മളുടെ കുഞ്ഞുങ്ങളും അത് കണ്ടിട്ട് മനസ്സിലാക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ് പുണ്ടലീകന്റെ സ്റ്റോറി. പുണ്ടലീകൻ മഹാരാഷ്ട്രയിലെ പണ്ഡരിപൂരിൽ ഉണ്ടായിരുന്ന ഒരു ഭക്തനാണ്. വളരെയധികം നല്ലൊരു ഭക്തൻ പുണ്ടലീകൻ. പക്ഷെ എന്താ ചെയ്യുന്നത്? അച്ഛനോടും അമ്മയോടും യാതൊരു റെസ്പെക്റ്റും ഇല്ല. എന്നിട്ട് അപ്പം അച്ഛനും അമ്മയും എപ്പോഴും പറയും കാശിക്ക് പോണം എന്ന് പറയും. എന്നിട്ട് ഒരു ദിവസം പുറപ്പെട്ടു, ബഹളം ഉണ്ടാക്കി, നിങ്ങളെ കാശിക്ക് കൊണ്ടുപോകാനെന്ന് എന്റെ കയ്യിൽ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. എന്നാൽ പോലും അവരെ വാശി പിടിച്ചതുകൊണ്ട് അവരെ കൊണ്ടുപോയി. പക്ഷെ അവരെ നടത്തിക്കൊണ്ടുപോയി. ഭാര്യയും പുണ്ടലീകനും കുതിരപ്പുറത്ത് പോയി. എന്നിട്ട് അങ്ങനെ പോയി ഒരു വൈകുന്നേര സമയമായപ്പോഴേക്കും ഒരു ഫോറസ്റ്റിൽ എത്തി. 2 വഴിയായിട്ട് തിരിയണു. ഒരു സൈഡ് ഫോറസ്റ്റ് ഏരിയ, ഒരു സൈഡിലേക്ക് ഒരു ഒറ്റയടി പാത പോന്നു.
എന്നാ പിന്നെ ആ സൈഡിലേക്ക് പോകാം. അമ്മയും അച്ഛനും നടക്കുകയാണ് എന്ന് ഓർക്കണം. എന്നിട്ട് നടന്ന് അവര് വന്നു. എന്നിട്ട് അവിടെ ഒരു മഹർഷിയുടെ ആശ്രമം കണ്ടു, കുക്കുട മഹർഷിയുടെ ആശ്രമം. അവിടെ പോയിട്ട് കുറച്ചൊന്ന് ഇരിക്കാം എന്ന് പുണ്ടലീകനോട് അച്ഛനും അമ്മയും പറഞ്ഞു. എന്നാൽ പോലും അവിടെ ഇരുന്നിട്ടും ഭക്ഷണമൊക്കെ കൊടുത്തു, കുക്കുട മഹർഷി കൊടുത്തു. എന്നിട്ട് റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കുന്നില്ല ഇയാള്. പുണ്ടലീകൻ എന്താ ചെയ്യുന്നത്? അച്ഛനെയും അമ്മയും കുതിരയ്ക്ക് ഫുഡ് കൊടുക്കാനും കുതിരയെ കുളിപ്പിക്കാനും അങ്ങനെയുള്ള ജോലികൾ വരെ കൊടുക്കുന്നു. സ്വന്തം വൈഫിനെയും കൂട്ടിക്കൊണ്ടാണ് അതിന്റെ പുറത്തിരുന്നു കൊണ്ട് പോകുന്നത്. അപ്പം അത്രയും ഒരു അഹങ്കാരം കാണിച്ച പുണ്ടലീകൻ അന്ന് രാത്രി അവിടെ കിടന്ന് റെസ്റ്റ് എടുത്തു. അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് രാത്രി ആരൊക്കെയോ അടിച്ചു വരുന്ന സൗണ്ട് കേട്ടു. രാത്രി അർദ്ധരാത്രി സമയമാണ്. ആരാ ഇത് അടിച്ചു വരുന്നത് എന്ന് വിചാരിച്ചിട്ട് അയാള് പുറത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പൊ നോക്കിയപ്പോഴെന്താ, കുറച്ചൊരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ച കുറച്ച് യൂത്ത് ആയിട്ടുള്ള യുവതികൾ അവിടെ ഇരുന്ന് ഇതൊക്കെ വൃത്തിയാക്കുന്നു, ചമതയൊക്കെ പറിക്കുന്നു, സമിതിയൊക്കെ പറിച്ചെടുക്കുന്നു, പൂക്കളൊക്കെ പറിച്ച് മഹർഷിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നു. അപ്പം ഈ പുണ്ടലീകന് ഇത് തോന്നി, ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങള് ഗംഗ, യമുന തുടങ്ങിയ തീർത്ഥ നദികളാണ് എന്ന് പറഞ്ഞു. പുണ്യ നദികളാണ് എന്ന് പറഞ്ഞു. പുണ്യ നദികള് കുക്കുട മഹർഷിയുടെ ആശ്രമത്തിൽ സർവീസിന് വരികയോ എന്ന് ചോദിച്ചു. കുക്കുട മഹർഷിയുടെ ആശ്രമത്തിൽ എന്തിനാ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അവര് പറഞ്ഞു, നീ ചെയ്യുന്നത് പോലത്തെ മഹാപാപമല്ല കുക്കുട മഹർഷി ചെയ്തിരിക്കുന്നത്. കുക്കുട മഹർഷി നന്നായിട്ട് പരിപാലിച്ചു. ലാസ്റ്റ് മൊമെന്റ് വരെ അച്ഛനെയും അമ്മയും നന്നായിട്ട് നോക്കി. ഒരു വാക്ക് മിണ്ടാണ്ടിരിക്കുക എന്ന് പോലും പറഞ്ഞിട്ടില്ല, അപമാനിച്ചിട്ടില്ല അച്ഛനെയും അമ്മയെയും. അതുകൊണ്ട് ഞങ്ങള് കുക്കുട മഹർഷി അച്ഛനെയും അമ്മയും എങ്ങനെ പരിപാലിച്ചോ അതുകൊണ്ട് ഈ സ്ഥലം പുണ്യസ്ഥലമായിട്ട് മാറി. ഞങ്ങളിരിക്കുന്ന ഇടമല്ല പുണ്യതീർത്ഥം എന്ന് പറയുന്നത്, കുക്കുട മഹർഷിയെ പോലെയുള്ള ഗൃഹസ്ഥാശ്രമികൾ ഇരിക്കുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പുണ്ടലീകന് വളരെയധികം പശ്ചാത്താപം തോന്നി. എന്നിട്ട് അച്ഛനെയും അമ്മയെയും കുതിരപ്പുറത്ത് കയറ്റിയിട്ട് കാശിക്ക് കൊണ്ടുപോയി. എന്നിട്ട് രണ്ട് തരത്തില് പറയുന്നുണ്ട് ഈ സ്റ്റോറികൾ, എന്നാലും ഒരു വർഷം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പം കാശിക്കൊക്കെ കൊണ്ടുപോയി വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് നോക്കാൻ തുടങ്ങി അച്ഛനെയും അമ്മയും. കുറച്ചങ്ങോട്ട് പ്രായമായി അച്ഛനും അമ്മയ്ക്കും എഴുന്നേക്കാൻ വയ്യാണ്ടായി. അപ്പം എല്ലാ ദിവസവും പക്ഷേ പുണ്ടലീകൻ ഇവരെയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകും. പാണ്ഡുരംഗ എന്ന് പറയുന്ന ഭഗവാനാണ് അവിടെയുള്ളത്, കൃഷ്ണൻ തന്നെയാണ്. അപ്പം ഭജനയാണ് അവിടെ ഏറ്റവും 24 hours ഭജന നടക്കുന്ന ക്ഷേത്രമാണ്. നമ്മൾക്ക് എല്ലാവർക്കും പോയി തൊടാവുന്ന ഭഗവാനാണ്. ശ്രീകോവിലിനകത്ത് പോയിട്ട് നമ്മൾക്ക് നമ്മുടെ തലമുട്ടിക്കാവുന്ന ക്ഷേത്രമാണ് മഹാരാഷ്ട്രയിലെ പണ്ഡരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പം അവിടെ എല്ലാ ദിവസവും പോകും പുണ്ടലീകൻ. എന്നിട്ട് വീട്ടിലേക്ക് വരും. ഒരു ദിവസം ഭഗവാൻ നോക്കിയപ്പോഴെന്താ, പുണ്ടലീകനെ കാണാനില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് എല്ലാ ദിവസവും ഒരു ടൈം കീപ്പ് ചെയ്ത് പോവുക. അപ്പൊ ഭഗവാൻ നമ്മളെ വെയിറ്റ് ചെയ്യുന്ന അതുകൊണ്ടാ പറയുന്നത് പണ്ടത്തെ ആൾക്കാര്. അപ്പം പുണ്ടലീകനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ശ്രീകോവിലിനകത്ത് നിന്ന് പുറപ്പെട്ടു. എന്നിട്ട് പുണ്ടലീകന്റെ വീടിന്റെ മുൻപിൽ പോയി പുണ്ടലീക എന്ന് വിളിച്ചു. അപ്പം പുണ്ടലീകൻ ആരാന്നൊന്നും നോക്കാതെ അവിടെ തന്നെ നിന്നോളൂ, ഞാൻ അമ്മയച്ഛനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, കുളിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അത് കഴിയും വരെ അവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. പുണ്ടലീക എന്റെ കാല് വേവണോ, ഭയങ്കര വെയിലാണ് എന്ന് പറഞ്ഞു. പുണ്ടലീകൻ അവിടെ കിടന്നിരുന്ന ഒരു ഇഷ്ടിക എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തു. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു, ഇഷ്ടികപ്പുറത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടിടത്തിലും കൈവച്ചിട്ട് ഇങ്ങനെ നിന്നു. ഇഷ്ടികപ്പുറത്ത് നിൽക്കാൻ എന്ത് ബുദ്ധിമുട്ടാ. അപ്പം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അങ്ങനെ നിന്നു. എന്നിട്ട് പുണ്ടലീകൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴാരാ ഭഗവാനെയാണ് കാണുന്നത്. ഭഗവാനെ നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. നിന്നെ ഇന്ന് കണ്ടില്ലല്ലോ, നീ എന്റെ ഭക്തനല്ലേ, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിച്ച് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭഗവാൻ കാണാൻ വന്നിരിക്കുന്നു. അപ്പം അതാണ് നമ്മളുടെ കർത്തവ്യം. നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുമ്പോൾ ഭഗവാൻ വരെ നമ്മളിൽ പ്ലീസ് ആകും. അച്ഛനമ്മമാരെയും ബാക്കിയുള്ള എന്തൊക്കെയാണോ നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് അതൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്താൽ ഭഗവാൻ വരെ നമ്മളോട് പ്ലീസ്ഡ് ആയിരിക്കും. 17.1 പറയുന്നു, അർജുന ഉവാച്ച്, ഭഗവാനോട് ഇന്നലെ തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ, എങ്ങനെയാണ് ശാസ്ത്രമനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു. അപ്പം ഇന്ന് അർജുനൻ ചോദിക്കുന്നു, യേ ശാസ്ത്രവിധി മുത്സജ്യ യജന്തേ ശ്രദ്ധയാൻവിതാ തേഷാം നിഷ്ഠാതുക കൃഷ്ണ സത്വമഹോ രജസ്തമഹ. ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് കൃഷ്ണ? എന്താണ് സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണപ്പെടുന്നത്?
അപ്പൊ നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം തിങ്കളാഴ്ച വ്രതം എടുത്തു, ശിവന്റെ അമ്പലത്തിൽ പോയി, ചൊവ്വാഴ്ച നമ്മൾ ദേവിയൊക്കെ തൊഴാൻ പോയി. ഇങ്ങനെയൊക്കെ നമ്മൾ ശാസ്ത്രവിധികളെ അനുസരിക്കാതെ എന്നിതിലില്ല, എന്നാൽ പോലും നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതിലേതാണ് ഇവരിൽ കാണപ്പെടുന്നത്? സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം എന്താണോ എനിക്കിഷ്ടം ഞാൻ അത് ചെയ്യുന്നു എന്നുള്ളത്. ഓൾറെഡി നമ്മുടെ ഉപനിഷത്തുകളിൽ പറയുന്നുണ്ട്, ആകാശപതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ഏത് ദേവനെ തൊഴുതാലും നമസ്കരിച്ചാലും കേശവം പ്രതി ഗച്ഛതി. അത് അതിനേക്കാളും മുകളിലുള്ള സർവലോക മഹേശ്വരനായിട്ടുള്ള ഭഗവാന് തന്നെയാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ദീപസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. ചിലപ്പോ അച്ഛനും അമ്മയും വിഷ്ണു ഭക്തരായിരിക്കും, കുഞ്ഞ് ചിലപ്പോ ശിവനെ ആയിരിക്കും തൊഴുന്നത്. എന്തുകൊണ്ടാ? അത് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തു വന്നിരിക്കുന്ന ആ ഒരു രീതി അനുസരിച്ചിട്ടായിരിക്കും ആ കുഞ്ഞത് അതുപോലെ ചെയ്യുന്നത്. ഇപ്പൊ ചില വീടുകളിലൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, ചിലവര് അച്ഛനമ്മമാരൊക്കെ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരായിരിക്കും, പക്ഷെ കുഞ്ഞ് കഴിക്കില്ല എന്നൊക്കെ പറയുന്നത് അതൊക്കെ കഴിഞ്ഞ ജന്മത്തിലെ പുണ്യ കർമ്മങ്ങളുടെ ഫലമായിട്ട് ജനിക്കുന്നതാണ്. നമ്മളിപ്പോ നമ്മളുടെ കർമ്മഫലം എങ്ങനെയാ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ ഇല്ലേന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാ? കുഞ്ഞുങ്ങളെ നോക്കിയാൽ മതി, നമ്മളുടെ കുട്ടികളെ നോക്കിയാൽ മതി, അവർ ഏത് തരത്തിലാ പോകുന്നത് അതാണ് നമ്മളുടെ ഫലം എന്ന് പറയുന്നത്. നമ്മളുടെ പുണ്യഫലമാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കുട്ടികൾ, അത്രയും പുണ്യഫലങ്ങൾ അല്ലെങ്കിലോ അത്രയും ചീത്തയുമായിരിക്കും കുട്ടികൾ. അത്രയ്ക്ക് അഹങ്കാരികളോ അതല്ലെങ്കിൽ കുറച്ചൊക്കെ ദോഷം വരുത്തുന്ന രീതിയിൽ പെരുമാറുന്നവരായിരിക്കും എന്ന് പറയുന്നത് ഞാൻ പറയുന്നതല്ല, ആചാര്യന്മാര് പറയുന്നതാണ്. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെ തൊഴും. സാത്വികരായിട്ടുള്ളവർ ദേവന്മാരെയാണ് തൊഴുക, ബ്രഹ്മാവിനെയോ ശിവനെയോ ദേവിയെയോ ആരെങ്കിലും. രാജസ സ്വഭാവികൾ അസുരന്മാരെയും, അത് പറയുന്നത് യക്ഷരക്ഷസുകളെയാണ് പറയുന്നത്. കുബേരനെയൊക്കെ തൊഴുന്ന ധാരാളം പേരുണ്ട്. കുബേരലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് പൂജ ദീപാവലിയുടെ ദിവസം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരാണ് അസുരന്മാർ എന്ന് പറയുന്നത്. തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അത് നമ്മൾ നോർത്ത് കേരളയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം. നമ്മൾക്ക് തെയ്യം എന്നുള്ളതൊക്കെ നോർത്ത് കർണാടകയിലൊക്കെ പോയാൽ കാണാം. അവിടെ രാത്രി സമയത്താണ് തെയ്യം. ഫുൾ നൈറ്റ് അവിടെ പൂജകളൊക്കെ ഉണ്ടാവും. മന്ത്രവാദം കൂടോത്രം പോലെയുള്ളതും ഇതിൽ പെടും. അതൊക്കെ ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുന്നത്. സ്കള്ളൊക്കെ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെയുള്ളവരൊക്കെ തമോ ഗുണപ്രധാനികളാണ്. അവര് അടുത്ത ജന്മം അവരുടെ കൂടെയായിരിക്കും ജനിക്കുക, ഭൂതപ്രേതങ്ങളുടെ കൂടെയായിരിക്കും ജനിക്കുക. ആഹാരസ്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ. അപ്പൊ നമ്മളുടെ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് 4 കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. 1 ഭക്ഷണം, 2 യജ്ഞം, 3 തപസ്, 4 ദാനം. ഇത്രയും കാര്യങ്ങളിലും നമ്മളുടെ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ രാജസ സ്വഭാവികളാണെങ്കിൽ ആ തരത്തിലായിരിക്കും, സാത്വികരാണെങ്കിൽ അങ്ങനെയായിരിക്കും. ആഹാരസ്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസദാദാനം തേഷാം ഭേദമിമം ശൃണു. അതനുസരിച്ച് നമ്മളുടെ വ്യത്യാസങ്ങൾ ഉണ്ടാകും. നമ്മൾ 3 തരത്തിലുള്ളവർക്കും 3 തരത്തിലായിരിക്കും നമ്മളുടെ ആഹാരവും യജ്ഞവും ദാനവും തപസ്സും. അപ്പൊ നമ്മളിനി എങ്ങനെയാണ് സാത്വികർ എന്താണ് കഴിക്കുക? ആയു സത്വ ബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യാസ്മിതാസ്ഥിരാഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ആയു സത്വ ബലാരോഗ്യ, എനിക്ക് ബലവും നൽകുന്നതും ആരോഗ്യം നൽകുന്നതും ആയുസ് കൂട്ടുന്നതും സത്വഗുണമുള്ളതും. സുഖപ്രീതി വിവർധന, കഴിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും തൃപ്തിയും ഒക്കെ സന്തോഷവും തരുന്നതും. രസ്യാസ്മിതാസ്ഥിരാഹൃദ്യ, നമ്മൾക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഫീല് ചെയ്യുന്നതും വളരെ പോഷക സമൃദ്ധമാണ് എന്ന് ഫീല് ചെയ്യുന്നതും. സ്നിഗ്ധമായിട്ടുള്ളതും കുറച്ചൊക്കെ ഓയിലി അല്ലെങ്കിൽ ഘീയിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതും. ആഹാര സാത്വിക പ്രിയ, അതുപോലെയുള്ളതൊക്കെ ആയിരിക്കും. കാർബോഹൈഡ്രേറ്റ്സ്, ഗ്രെയിൻസ്,
പരിപ്പ്, ചോറ്, നെയ്യ് ഇതുപോലെയുള്ളതൊക്കെ, തൈര്, അതുപോലെയുള്ളതും, ചപ്പാത്തി, പിന്നെ നമ്മുടെ അതിന്റെ പനീർ അതുപോലെയുള്ള കറികളും ഒക്കെയാണ് നമ്മള് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. കേട്, പായസം ഒക്കെ. അപ്പം ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത് നമ്മളുടെ സദ്യ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലൈറ്റ് ആയിട്ടുള്ള സദ്യ അമ്പലങ്ങളിലൊക്കെ വിളമ്പുന്നത് ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വം, പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായിട്ടുള്ള ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇതാണ് ഭഗവാൻ പറയുന്നത്. സാത്വിക സ്വഭാവികൾക്ക് ഏത് തരത്തിലുള്ള ഫുഡായിരിക്കും ഇഷ്ടം എന്നുള്ളത്. ഭഗവാനാണെങ്കിലോ പുരിയിൽ ജഗന്നാഥ ക്ഷേത്രത്തിലാണ് ഭഗവാൻ പ്രസാദത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. പ്രസാദം എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നമ്മളുടെ പാപങ്ങളൊക്കെ പാപങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് പുരി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അവിടെ 5000 പാണ്ഡമാരുണ്ട് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്. ആര് വന്നാലും അവിടെ ഫുഡില്ല എന്ന് പറയില്ല. എല്ലാവർക്കും തികയുന്ന അത്രയും ഫുഡ് അവിടെ ഉണ്ടാവും. അവിടെയുള്ള വീട്ടുകാരൊന്നും ഫുഡ് ഉണ്ടാക്കുന്നില്ല, അവരൊക്കെ അമ്പലത്തിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം പുണ്യമാണ്. താഴെ പോലും വീഴരുത് എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ പുരി ക്ഷേത്രത്തിലെ ഭക്ഷണം കഴിക്കുന്ന, പ്രസാദം കഴിക്കുന്ന സമയത്ത് നമ്മളുടെ പ്ലേറ്റിൽ വന്നിട്ട് നമ്മൾ താഴെ ഇരുന്നു കൊണ്ടാ കഴിക്കുന്നത് എന്നെങ്കിൽ ഒരു പട്ടിയോ പൂച്ചയോ ആരെങ്കിലും വന്ന് നമ്മളുടെ ഇതിൽ നിന്ന് ഫുഡ് എടുത്താൽ പോലും നമ്മൾ ഒന്നും പറയരുത് എന്നാ പറയുന്നത്. അപ്പം അതുകൊണ്ട് അത്രയ്ക്ക് പവിത്രമാണ് അവിടുത്തെ മഹാപ്രസാദി ഗോവിന്ദ. ഭഗവാൻ സ്വയമാണ് അവിടെ പ്രസാദം എന്ന് പറയുന്നത്. അപ്പൊ 5000 ഭണ്ഡന്മാരുണ്ട്. 7 കുടങ്ങളിൽ ഇങ്ങനെ വെച്ചിട്ടാണ് അവര് ഭക്ഷണം ഉണ്ടാക്കുക. അപ്പൊ ഏറ്റവും മുകളിലുള്ള കുടത്തിലെ ഭക്ഷണമായിരിക്കും ഫസ്റ്റ് പാകം ചെയ്യുക എന്ന് പറയും. അപ്പം അവിടെ ഒരു മഹാപാത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇയാളുണ്ടായിരുന്നു, പാണ്ഡ. വളരെ പ്രായമായ ഒരാൾ. അവിടെ ഷിഫ്റ്റ് ആണ്. 5000 പേരും ഡെയിലി വന്ന് വർക്ക് ചെയ്യില്ല. കുറച്ച് പേര് ഷിഫ്റ്റ് ആണ്. അങ്ങനെ ഒരു ദിവസം ചെയ്യുന്ന സമയത്ത് ഈ പ്രായമുള്ള ആൾക്ക് വേഗം ഷിഫ്റ്റ് വരും, കുറെ വരും പ്രായമുള്ളവർക്ക്. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പാണ്ഡ എല്ലാ 56 ചപ്പൻ ഭോഗാണ് അവിടെ. 56 തരം ഫുഡും പൂജാരി ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന കുറച്ച് ആട്ടയോ അല്ലെങ്കിൽ എന്താണ് അതിൽ ഉണ്ടാവുക, ബാക്കി വരുന്ന പഞ്ചസാരയും ഘീയും ഒക്കെ കലർന്നിരിക്കുന്ന ഇതൊക്കെ ഉണ്ടാവും, സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയത്. അപ്പം അതൊക്കെ എടുത്തിട്ട് ഒരു ലഡു പോലെ ആക്കിയിട്ട് അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അയാൾ ഒരു റെസിപ്പി ഒക്കെ ഉണ്ടാക്കിയിട്ട് അയാൾ അത് ഇവർക്ക് കൊടുത്തു വിടില്ല. പൂജാരിയുടെ അടുത്ത് പുറത്ത് ഒരു ഗരുഡ സ്തംഭമുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് വലിയ പ്ലേറ്റിൽ കൊണ്ടുപോയിട്ട് ഭഗവാനെ സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് ഭാവത്തോടു കൂടി നമസ്കരിക്കും. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ബാക്കിയുള്ളവരൊക്കെ പോയി കംപ്ലൈന്റ് ചെയ്തു, ഇയാൾ ഇങ്ങനെയാ ചെയ്യുന്നത്, നമ്മളെയും കൂടി ഇനി രാജാവ് പിടിക്കും, ഇയാള് ശുദ്ധമായിട്ടല്ലാതൊക്കെ ചെയ്യുന്നത്, ബാക്കി വന്നതൊക്കെ എടുത്തിട്ടാ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അവര് ധാരാളം സംസാരിച്ചു. പൂജാരിയോട് പോയി കംപ്ലൈന്റ് പറഞ്ഞു. പൂജാരി പോയിട്ട് രാജാവിനോട് അപ്പൊ തന്നെ ഉണർത്തിച്ചു. എന്നിട്ട് രാജാവ് എന്ത് ചെയ്തു, രാജാവ് ആ പാണ്ഡയെ പിടിച്ചിട്ട് ജയിലിൽ അടച്ചു. ജയിലിൽ അടച്ചപ്പോഴേക്കും പാണ്ഡ വിഷമിച്ചു അവിടെ കിടന്നിട്ട്. ഭഗവാനെ, നാളെയും ഞാൻ എന്റെ ഷിഫ്റ്റ് ആയിരുന്നല്ലോ, ഞാൻ എങ്ങനെയാ നിനക്ക് ചപ്പൻ ഭോഗ് ഉണ്ടാക്കി നാളെ കഴിപ്പിക്കുക, നീ എന്താ കഴിക്കുക, ഞാൻ ഗരുഡസ്തംഭത്തിന്റെ അവിടെ കൊടുക്കുന്ന ആ സ്വീറ്റ് അല്ലേ നീ കഴിക്കാറ് എന്നൊക്കെ പറഞ്ഞ് അയാൾ കരഞ്ഞു. അപ്പം രാജാവിന്റെ സ്വപ്നത്തില് ഭഗവാൻ വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് പാണ്ഡയെ പുറത്തേക്ക് വിടാതെ ഞാനൊന്നും കഴിക്കുകയുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് പാണ്ഡ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മഹാപാത്ര എന്ന് പറഞ്ഞ അയാൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അത് കഴിച്ചിട്ട് എന്റെ വയറെന്ത് ഹാപ്പി ആയിരുന്നു, ഇന്ന് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് ഒരു സന്തോഷവും ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ പോയിട്ട് രാജാവ് അയാളെ ഒരു ജയിലിൽ നിന്ന് പുറത്തേക്ക് വിളിച്ചു. ബഹുമാനിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാമെന്ന്. അപ്പൊ നമ്മള് ഭാവത്തോടു കൂടി ഇപ്പൊ നമ്മളെ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാലും നമ്മള് വീട്ടില് വെക്കുക, ഭഗവാന്റെ മുമ്പിൽ വെക്കുക. തുളസി ഉണ്ടെങ്കിൽ തുളസി ഒരു ഇല എടുത്തിട്ട് തുളസി എടുത്തിട്ട് വെക്കുക. എന്നിട്ട് പറയുക ഭഗവാനോട്, ഇത് സ്വീകരിക്കുക ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഭഗവാൻ അത് സ്വീകരിച്ചോളും. കയ്പ, പുളിപ്പ്, ഉപ്പ്, രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാരപദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. നമ്മൾക്കറിയാം രാജസ സ്വഭാവികൾ അത് യൂത്ത് ആയിട്ടുള്ള ടീനേജേഴ്സ് ഒക്കെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. കൊച്ചുകുട്ടികൾ വരെയും ഇതുപോലെയുള്ള ചീറ്റോസ്, അതുപോലെയുള്ള ലേസ്, പിന്നെ പുറത്ത് കിട്ടുന്ന വളരെ എരിവ് കൂടിയ ഐറ്റംസ് ഒക്കെ അവർക്ക് വളരെ ഇഷ്ടമുണ്ടാകും. അത് ആദ്യം വളരെ ഇഷ്ടമുണ്ട് എന്ന് തോന്നിയാലും, അമൃതായിട്ട് ആദ്യം തോന്നിയാലും വിഷമായിട്ട് മാറും ലാസ്റ്റ്.
അതാണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യം അമൃത് പോലെ തോന്നിയാലും പിന്നീട് അത് വിഷമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ അത് അവോയ്ഡ് ചെയ്യുക. കയ്പ, പുളിപ്പ്, ഉപ്പരസം, അതുപോലെ കട്വംല, ലവണാത്യുഷ്ണ, തീക്ഷ്ണ, രൂക്ഷ, ഹിതാഹിന എന്നതൊക്കെ രാജസ സ്വഭാവികൾ കഴിക്കുന്നതാണ്. ഇതുപോലെ ചില്ലിയൊക്കെ കഴിക്കുന്ന കോമ്പറ്റീഷൻ ഒക്കെ ഇങ്ങനെയുള്ള രാജസ സ്വഭാവികളുടെയാണ്. നമ്മൾ അതിലൊക്കെ പോയി പെടരുത്. ധാരാളം എണ്ണയോ ഓവർ യൂസ്ഡ് എണ്ണ അതുപോലെയുള്ളതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാകും പുറത്തുള്ള ഫുഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയില്ല. അത് മാത്രമല്ല, നമ്മൾ റെസ്റ്റോറന്റ് ഫുഡ് കണ്ടമാനം ഒന്നും കഴിക്കരുത് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല് ഉണ്ടാക്കുന്ന ആളിന്റെ മാനസികാവസ്ഥയെയും മാനസികാവസ്ഥ ഈ ഫുഡിനെ ബാധിക്കും. അപ്പൊ നമ്മളുടെ പ്യൂരിറ്റി എന്ന് പറയുന്നത് കുറച്ച് ഇല്ലാണ്ടാകും. അതുകൊണ്ടാണ് നമ്മളോടത് ഇപ്പൊ ചിലപ്പോ വീട്ടില് ബഹളം ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരാളായിരിക്കും അവിടെ ഇരുന്ന് എല്ലാ ദിവസവും കുക്കിംഗ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പോയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും അത് നമ്മളുടെ കോൺഷ്യസ്നെസ്സിനെയും നമ്മളുടെ ലൈഫിന്റെ പ്യൂരിറ്റിയെയും ബാധിക്കും. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചെയ്യത് ഉച്ഛിഷ്ടമപി ചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുൻപ് പാകം ചെയ്തതും അത് ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. ഇപ്പൊ നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ 3 മണിക്കൂറിന് മുൻപ് പാകം ചെയ്തതായിരിക്കും. എന്നാൽ പോലും ഇന്നലെ ഉണ്ടാക്കിയത് ഇന്ന് ചൂടാക്കി കഴിക്കുക, അതൊക്കെ എപ്പോഴും ചെയ്യുമ്പോ സ്വാദ് നഷ്ടപ്പെട്ടതും ചീത്തയായതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും ആരുടെയെങ്കിലും ഉച്ഛിഷ്ടം, അത് ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ലവേഴ്സ് എന്നൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് നമ്മൾ സ്നേഹം കൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കഷ്ണം കൊടുത്തു എന്ന് വരും. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്തോ എന്ന് വരും. പക്ഷെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക, ഉച്ഛിഷ്ടം കഴിക്കാതിരിക്കുക. ചാമേദ്യം ചീത്തയായിട്ടുള്ളത്, ഭോജനം താമസപ്രിയം ഫംഗസ് ഒക്കെ വന്നിട്ടുള്ളത്. നമ്മളിപ്പം ഫോറിനേഴ്സിന്റെ അവിടെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം ചീസ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും പഴയതിനാ ഏറ്റവും വില കൂടുതൽ ഉണ്ടാവുക. അവര് വിചാരിക്കുന്നത് അതാണ് ടേസ്റ്റി എന്ന് അവര് വിചാരിക്കുന്നത്. ഫംഗസ് ഒക്കെ വന്നിട്ടുള്ള ചീസ് ആണ് അവർ ഏറ്റവും നല്ലത് എന്ന് പറയുക. ചീസ് മാത്രമല്ല, അതുപോലെയുള്ള ഐറ്റംസ് വേറെയും ഉണ്ട്. അപ്പം അതൊക്കെ താമസ പ്രകൃതികളുടെ ഫുഡാണ്. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള പൂപ്പലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കളയുക, അല്ലാതെ നമ്മൾ കഴിക്കാൻ പോകരുത്. അതല്ലെങ്കിൽ അത് നമ്മളുടെ ശരീരത്തിനാണ് ദോഷം എന്ന് മനസ്സിലാക്കുക. പിശുക്ക് കാണിക്കാതിരിക്കുക, നമ്മൾ തീർക്കുക. അത് മാക്സിമം നമ്മൾ അധികം കൊണ്ടുവരാതിരിക്കുക. കൊണ്ടുവന്നത് എല്ലാവർക്കും പ്രസാദം ഉണ്ടാക്കി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുട്ടികൾക്കൊക്കെ അപ്പൊ പോസിറ്റിവിറ്റി ഒക്കെ നമ്മുടെ ആ തോട്ട്സിനെയൊക്കെ അത് ബാധിക്കും. എന്നിട്ട് അത് പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരും കുട്ടികളെയും. അപ്പൊ നമ്മള് അത് കഴിഞ്ഞു. അപ്പൊ ആഹാരം എന്ന് പറയുന്ന സെക്ഷൻ കഴിഞ്ഞു. ഇനി യജ്ഞം എന്ന് പറയുന്ന സെക്ഷൻ ആണ്. യജ്ഞത്തിലെ സാത്വികം രാജസം താമസം എങ്ങനെ? അഫലാകാംക്ഷിധർ യജ്ഞോ വിധിദൃഷ്ടോ യുജ്യതേ യഷ്ടവ്യമേവേതി മനസമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് അഫലാകാംക്ഷിധർ യജ്ഞോ, ഫലത്തിൽ ഉദ്ദേശിക്കാതെ, കാംക്ഷിബിർ ആഗ്രഹിക്കാതെ, വിധിദൃഷ്ടോ യുജ്യതേ സശ്രദ്ധമായിട്ടും വിധിപൂർവവും, യഷ്ടവ്യമേവേതി മന എങ്ങനെയാണോ എന്റെ ഡ്യൂട്ടി എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുമ്പോൾ അതിനെ സമാധായ സാത്വിക, അതിനെയാണ് സാത്വികം എന്ന് പറയുന്നത്. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടുകൂടി അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. നമ്മളിപ്പോ ചിലപ്പോ ദേവന്മാരെയൊക്കെ യജ്ഞങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പുത്രകാമേഷ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മൃത്യുഞ്ജയ ഹോമം, വല്ലവർക്കും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മൃത്യുഞ്ജയ ഹോമം, ശത്രുബാധ എന്ന് തോന്നിക്കഴിഞ്ഞാൽ സുദർശന ഹോമം, ഇതുപോലെയുള്ള 4 ഹോമങ്ങൾ നമ്മൾ കർക്കിടക മാസത്തിൽ നടത്താറുണ്ട്. എല്ലാ വീടുകളിലും നടത്താറുണ്ടായിരുന്നു. അപ്പം അതുപോലെയുള്ളതൊക്കെ നമ്മൾ ചിലപ്പോ കുറച്ചൊക്കെ ഒരു ആഗ്രഹപ്രകാരമായിരിക്കും. പക്ഷേ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന യജ്ഞം, യജ്ഞാനാം ജപയജ്ഞോസ്മി, അപ്പം നമ്മൾ ചെയ്യുന്ന ആ യജ്ഞം അതിന്റെ ഡ്യൂട്ടിയാണ്. ഭഗവാൻ എനിക്ക് തരുന്ന വായുവും വെള്ളവും ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും എന്റെ കുട്ടികളും എന്റെ എന്താണോ എനിക്കുള്ളത് അതെല്ലാം തന്നിരിക്കുന്ന ഭഗവാനെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്, ജപയജ്ഞം ചെയ്യുന്നത്. അത് നമ്മൾ ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും, നമ്മൾക്കത് വേദവിധി പ്രകാരമാണ് നമ്മൾക്ക് ഗുരുക്കന്മാര് തന്നിരിക്കുന്നത്, കർത്തവ്യ ബോധത്തോടുകൂടി ഞാൻ ചെയ്യേണ്ടതാണ് എന്നുള്ള ബോധത്തോടുകൂടി ചെയ്യുക. അപ്പോൾ അത് സാത്വികമായിട്ട് മാറും. അതല്ലാതെ ചെയ്യുമ്പോൾ നമ്മളത് രാജസമായിട്ട് മാറും. ഓക്കെ. അഭിസന്ധായതു ഫലം ദംഭാർത്ഥമപി ചൈവ യത് വിദ്യതേ ഭരതശ്രേഷ്ഠ സംയജ്ഞം വിധിരാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ അഭിസന്ധായതു ഫലം,
ദംഭാർത്ഥം ഡംഭ് കാണിക്കാനോ ഗർഭ കാണിക്കാനോ ഒക്കെ ചെയ്യുന്ന യുജ്യതേ ഭരതശ്രേഷ്ഠ ചെയ്യുന്ന യജ്ഞം തം യജ്ഞം വിധി രാജസം. വിധി എന്ന് പറഞ്ഞാൽ അറിയുക എന്നുള്ളതാണ്. അല്ലയോ ഭരതശ്രേഷ്ഠ, വിധി എന്നുള്ള വേർഡ് നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാവും. ഇതില് വിധി എന്ന് പറഞ്ഞാൽ അറിയുക ഭരതശ്രേഷ്ഠ എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പം ഏതെങ്കിലുമൊക്കെ ഇപ്പം ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഒക്കെ നടത്തുമ്പോൾ ആരെങ്കിലും ഒരു ബോർഡൊക്കെ വെച്ചു എന്റെ പേരിലാണ് നടത്തുന്നത്, പിന്നെ നമ്മൾ കുറെയൊക്കെ എന്താ ദാൻ പേട്ടി, ഐ മീൻ അത് ഇത് എന്താ ഭണ്ഡാരം അതുപോലെയുള്ള സാധനങ്ങളൊക്കെ അമ്പലത്തിൽ ഉണ്ടാക്കി കൊടുത്തു, അതിൽ പേരെഴുതി വെച്ചു, ഒരു ചെറിയ ടൈല് കൊടുത്താൽ അതിൽ വരെ പേരെഴുതി നമ്മൾ വെക്കും. എന്തിനു വേണ്ടിയിട്ടാ? എത്രയോ തലമുറ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ കൃഷ്ണൻ വന്നിട്ട് കൃഷ്ണൻ എന്റെ പേര് ചൊല്ലു എന്ന് പറഞ്ഞിട്ട് ചൊല്ലാത്തവരാണോ നമ്മളുടെ പേര് കേട്ടിട്ട് നമ്മളെ ബഹുമാനിക്കാനായിട്ട് പോകുന്നത്? ഈവൺ ഒരാളോട് ചോദിച്ചു നോക്കൂ, തന്റെ അച്ഛന്റെ പേരെന്താ? പറയും. ഗ്രാൻഡ് ഫാദറിന്റെ പേരെന്താ, അപ്പൂപ്പന്റെ പേരെന്താ? പറയും. മുതുമുത്തച്ഛന്റെ പേരെന്താ? അറിയില്ല എന്ന് പറയും. അത്രയേ ഉള്ളൂ. നമ്മളുടെ എത്രയോ രാജാക്കന്മാര് മരിച്ചു പോയിട്ടുണ്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്. ഭരണമൊക്കെ നന്നായിട്ട് കാഴ്ചവെച്ചിട്ട് മരിച്ചുപോയി. എത്രയോ പ്രതിമകൾ റോഡിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രാജാക്കന്മാരുടെ. അവരുടെയൊക്കെ ആരെങ്കിലും പൂജിക്കുന്നുണ്ടോ? ഓർമ്മയുണ്ടോ? അവരുടെയൊക്കെ ദേഹത്ത് വന്ന് കാക്ക കഷ്ടിക്കുക എന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ രാജസം എന്ന് പറയും. സമൂഹ വിവാഹം ഇതുപോലെയുള്ളതൊക്കെ ജസ്റ്റ് പേര് കാണിക്കാൻ അല്ലെങ്കിൽ സ്വന്തം പൈസ വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരെയൊക്കെ രാജസം എന്ന് പറയും. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിശക്ഷതേ. വിധിഹീനം അസൃഷ്ടാന്നം, വിധിഹീനമായിട്ട് യാതൊരു വിധിയുമില്ലാതെ, പൂജാരിയൊന്നുമില്ല, അഥവാ പൂജാരി വന്നാൽ തന്നെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക. അസൃഷ്ടാന്നം, നിവേദ്യമൊന്നും ഉണ്ടാക്കാതെ, പ്രസാദ വിതരണമില്ലാതെ, മന്ത്രഹീനം, മന്ത്രം ചൊല്ലാതെ, അദക്ഷിണം, പൂജാരിക്ക് ദക്ഷിണയും കൂടാതെ, ശ്രദ്ധാവിരഹിതം, ശ്രദ്ധയുമില്ലാതെ ചെയ്യുന്ന യജ്ഞം താമസം പരിചക്ഷതേ. അപ്പം നമ്മള് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആരെയും വിളിക്കാതെ തോന്നിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിനെയാണ് താമസം എന്ന് പറയുന്നത്. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമ്മള് തപസ്സിനെ കുറിച്ചാ പറയുന്നത്. തപസ് 3 തരത്തിലാണ്. തപസ്സിനെ കുറിച്ച് പറയുന്നത് 3 തരത്തിലാണ് തപസ്. ആ 3 തരത്തിലുള്ള തപസ് എങ്ങനെയാണ്? സാത്വികം, രാജസം, താമസം. ദേവദ്വിജ്, ഗുരു പ്രാജ്ഞ, ദേവന്മാരെയും ദ്വിജനെയും, ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, 2 പ്രാവശ്യം ജനിച്ചവൻ എന്ന ദ്വിജന്റെ അർത്ഥം. പൂണൂലിടുന്നത് 2ാമത്തെ ജന്മമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ പൂണൂലിട്ട് കഴിഞ്ഞാൽ അത് 2ാമത്തെ ഒരു നെക്സ്റ്റ് ആശ്രമത്തിലേക്ക് കടക്കുന്നതിനെയാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദ്വിജൻ എന്ന് പറയും. ദ്വിജൻ എന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യം ജനിച്ചവൻ എന്ന അർത്ഥം. ഗുരുവിനെയും പ്രാജ്ഞ, അച്ഛനമ്മമാരെയും, പൂജനം ശൗചമാർജവം, പൂജിക്കുക. ശൗചം, ക്ലീൻലിനെസ്, നമ്മളുടെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, മനസ്സ് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ആർജവം, ആരെയും പറ്റിക്കാതിരിക്കുക. ആർജവം, വക്രതയില്ലായ്മ. ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു ഇനി വൈഫിന്റെ അടുത്ത് പോവുകയില്ല എന്ന് പറയുന്നതല്ല ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം ഒരു കൺട്രോൾ എന്നുള്ളതാണ്. നമ്മൾ ഏത് ആശ്രമത്തിലിരുന്നാലും അതിനെ ഒരു കൺട്രോളിൽ കൊണ്ടുപോവുക. നമ്മളുടെ വീഡിയോസിൽ അവിടെ ഇവിടെയൊക്കെ കാണുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോകാതിരിക്കുക. നമ്മൾക്ക് ആവശ്യമില്ലാതെ യാതൊന്നും, ശരിക്കും പറഞ്ഞാൽ നമ്മളോട് വേദവിധി പ്രകാരം നമ്മൾക്ക് ഋതുകാലത്തിൽ മാത്രം ഭാര്യയോട് സംയോഗം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഋതുകാലത്തിലെ ഭാര്യയോട് സംയോഗം കൺട്രോൾ കുറച്ച് കുറഞ്ഞവർക്ക്. അല്ലാത്തവർക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? കുഞ്ഞ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം സംയോഗം എന്നുള്ളതാണ് നമ്മുടെ ശരിയായ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം എന്ന് അതുകൊണ്ടാ പറയുന്നത്. ഒരു കൺട്രോൾ എന്ന് പറയുന്നത്. ആരും സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒരു കൺട്രോൾ. അഹിംസാച്ച്, ആരെയും കൊല്ലാതിരിക്കുക. ശാരീരം തപോച്യതേ, അത് ശരീരം കൊണ്ടുള്ള തപസ്സാണ്. നമ്മൾ ദണ്ഡം പോലെ നമസ്കരിക്കുക. ഭൂമിയിൽ വീണ ദണ്ഡം പോലെ, അത് ആണുങ്ങൾക്കുള്ളതാണ് ദണ്ഡ നമസ്കാരം എന്ന് പറയുന്നത്. ദണ്ഡവത് പ്രണാം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും ഇവിടെ ഇസ്കോണില്. അതാണ് സാഷ്ടാംഗ നമസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് സ്ത്രീകൾക്ക് പഞ്ചംഗ നമസ്കാരമാണ്. നമ്മൾ സാഷ്ടാംഗം ദണ്ഡവ ചെയ്യാൻ പാടില്ല. നമ്മൾക്ക് പഞ്ചംഗ നമസ്കാരം അറിയാമായിരിക്കും സ്ത്രീകൾ എങ്ങനെയാണ് നമസ്കരിക്കുക എന്നുള്ളത്. അതിന് കഴിയാത്തവർക്ക്, മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് 2 കൈകളും ഉയർത്തിക്കൊണ്ട് എന്താണ് നമ്മുടെ ഇത്
ഇത് ശരണാഗതി നമസ്കാരം ഒക്കെ ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാച ശരീരം തപോച്യതേ. ശരീരം കൊണ്ടുള്ള തപസ്സിനെയാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി നമ്മൾ പറയുന്നു വാക്ക് കൊണ്ടുള്ള തപസ് എങ്ങനെയാണ്. അനുദ്വേഗകരം വാക്യം, ഉദ്വേഗം ജനിപ്പിക്കാത്ത വാക്യം. സത്യം പ്രിയഹിതം ചെയ്യൽ, സത്യം പറയുക, നുണ പറയാതിരിക്കുക. പ്രിയഹിതം, നല്ലതും ഒരാൾക്ക് ഹിതമായിട്ടുള്ളതും പറയുക. പെട്ടെന്ന് പോയിട്ട് ഒരാളെ ആൻഷ്യസ് ആക്കുന്ന രീതിയിൽ ആരെങ്കിലും ഒക്കെ മരിച്ചുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം ഉണ്ടായാൽ വേഗം പോയി അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും നമ്മൾ ചെയ്യരുത്. സ്വാധ്യായാഭ്യസനം ചെയ്യുക, സ്വാധ്യായം എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ഭഗവത്ഗീത, ഭാഗവതം എപ്പോഴും ശ്ലോകങ്ങൾ ബൈഹാർട്ടാക്കുക, അതിന്റെ മീനിങ് പഠിക്കുക. അതുപോലെ അഭ്യസനം ചെയ്യുക, അത് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്യുക. അതല്ലെങ്കിൽ അത് റസ്റ്റ് ആയി പോകും, തുരുമ്പെടുത്ത് പോകും നമ്മളുടെ വിദ്യ. വാങ്മയം തപോച്യതേ, ഇതിനെയാണ് വാങ്മയമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മളുടെ നാമജപവുമുണ്ട്. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായിട്ടുള്ള സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. എന്താണ് നമ്മൾ സാധാരണ പറയാറ്? സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം. നമ്മള് സത്യം ബ്രൂയാത് പറയാം, സത്യം, പ്രിയം ബ്രൂയാത്. ഒരാളിപ്പം ലവേഴ്സ് തമ്മിൽ ഇപ്പൊ നമ്മള് നല്ലത് മാത്രമേ പറയുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് നമ്മളിപ്പോ പറഞ്ഞു, കല്യാണത്തിന്റെ സമയത്തൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വെച്ചിട്ട് യാതൊരു തെറ്റുമില്ല. അപ്പം സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം. അപ്രിയമായിട്ടുള്ള സത്യം നമ്മൾ ഒരിക്കലും പറയരുത്. എന്തുകൊണ്ടാണ്? ഒരാളുടെ മരണം വരെ സംഭവിച്ചു എന്ന് വരാം. ഒരു ദിവസം ഒരു മഹർഷി തപസ് ചെയ്യുന്നു, സത്യം മാത്രമേ പറയൂ എന്നുള്ള ഒരു ഇതുണ്ട്, പ്രതിജ്ഞയുണ്ട്. എന്നിട്ട് ഒരിടത്ത് ഒരു ഫോറസ്റ്റിലേക്ക് കയറുന്ന വഴിയിൽ ഒരു മരത്തിന്റെ ചോട്ടിലിരുന്ന് തപസ് ചെയ്യുന്നു. ആ സമയത്ത് 2-3 പേര് കാട്ടാളന്മാര്, ഐ മീൻ സാധാരണ മനുഷ്യര് തന്നെ, പക്ഷെ ഗോഹത്യ ചെയ്യുന്നവര്, ഒരു പശുവിനെ ഇങ്ങനെ ഇട്ട് ഓടിക്കണം, അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതാണെങ്കിലോ മരിക്കും എന്നുള്ള പേടി കൊണ്ട് അത് ഓടാൻ തുടങ്ങിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, മഹാപാപം ചെയ്യുന്നത്. അപ്പം ആ പശു ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് അങ്ങോട്ട് ഓടിപ്പോയി. അപ്പം ഇവര് ചോദിച്ചു, മഹർഷി ആ പശു എങ്ങോട്ടാ പോയിരിക്കുന്നത്? മഹർഷി സത്യം മാത്രമല്ലേ പറയുള്ളൂ. മഹർഷി പറഞ്ഞു, ഈ വഴി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവര് പുറകെ പോയി, എന്നിട്ട് ഗോഹത്യ ചെയ്തു. ഗോഹത്യ ചെയ്തതിനു ശേഷം ഷുവറായിട്ടും രണ്ട് കൂട്ടരും ഇവിടെ എത്തി, യമരാജാവിന്റെ അവിടെ എത്തി. മരിച്ചതിന് ശേഷം യമരാജാവിന്റെ അടുത്തെത്തിയപ്പോഴേക്കും ഇവരെ എല്ലാവരെയും നരകത്തിലേക്ക് പറഞ്ഞു വിട്ടു. മഹർഷി ചോദിച്ചു, ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ യമരാജാവെ, ഞാൻ ഇതൊന്നും വേണ്ടാത്തതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ നീ ഗോഹത്യക്ക് കൂട്ടുനിന്നു, അതുകൊണ്ട് തന്നെ നിനക്ക് മിണ്ടാണ്ടിരിക്കാമായിരുന്നല്ലോ. സത്യം പറയുക ശരി, നുണ പറയണ്ട, നിനക്ക് മിണ്ടാണ്ടിരിക്കാമായിരുന്നു, നിനക്ക് ഒന്നും മിണ്ടാതിരിക്കായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ചെയ്തുകൂടാത്തത്. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം. അപ്പം ഇതാണ് വാങ്മയമായിട്ടുള്ള തപസ്. അപ്പൊ നമ്മൾ ശരീരം കൊണ്ടുള്ള തപസ് പറഞ്ഞു, വാങ്മയമായിട്ടുള്ള വാക്കുകൊണ്ടുള്ള തപസ് പറഞ്ഞു. ഇനി നമ്മൾ മനസ്സുകൊണ്ടുള്ള തപസ്. ഇതെന്താണ്? മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യതേ. മനഃപ്രസാദ സൗമ്യത്വം, മനസ്സെപ്പോഴും ഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴും ഐ എം നത്തിങ്, ഐ എം ഗുഡ് ഫോർ നത്തിങ് എന്നൊക്കെ നമ്മൾ വിചാരിക്കരുത്. ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദേത്. ഭഗവാൻ എല്ലാവർക്കും ഒരു കർമ്മം കൊടുത്തിട്ട് തന്നെയാണ് ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ സ്വയം ഉദ്ധരിക്കുക. ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾക്ക് നാമജപം ചെയ്തുകൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മുടെ ഈ ശരീരത്തെയെങ്കിലും നമ്മൾക്ക് നെക്സ്റ്റ് ജന്മത്തിലേക്ക് നമ്മൾക്ക് കുറച്ചും കൂടി ഒരു ഉന്നതിയിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും. ശരീരം കൊണ്ടുള്ള സർവീസ് ആണ് നമ്മളുടെ ഈ ജന്മം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ്. അപ്പം മനഃപ്രസാദം, ഹാപ്പി ആയിട്ടിരിക്കുക, സൗമ്യത്വം, കൂളായിട്ടിരിക്കുക, റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുക, ആൻസൈറ്റി ഇല്ലാതെ. മൗനം എന്ന് പറഞ്ഞിരിക്കുന്നു. മൗനം എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല, ആവശ്യമില്ലാത്തിടത്ത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് ആവശ്യമില്ലാത്ത സബ്ജക്റ്റിൽ ഒന്നും കയറി നമ്മൾ ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് മിണ്ടാതിരിക്കുക. മൗനമാണ് സീക്രട്ട് ആയിട്ടുള്ളതിൽ. ഞാൻ എന്ന് ഭഗവാൻ 10th ലെസണിൽ പറഞ്ഞിട്ടുണ്ട്. ആത്മവിനിഗ്രഹ, സെൽഫ് കൺട്രോൾ. എല്ലാ കാര്യങ്ങളിലും ഒരു കൺട്രോൾ എന്ന് പറയുന്നത്, ഷോപ്പിങ്ങിലും മാത്രമല്ല, ഫുഡിലും ബാക്കിയുള്ള കാര്യങ്ങളിലും എല്ലാം ഒരു കൺട്രോൾ എന്ന് പറയുന്നത്.
ഭാവസംശുദ്ധി, നമ്മുടെ മനസ്സിന്റെ ശുദ്ധി എന്ന് പറയുന്നത് ഇത്യേത തപോ മാനസമുച്യതേ, സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. ഈ പിക്ചറിൽ കാണുന്നത് 16 വയസ്സുള്ള ശുകാചാര്യരെയാണ് നമ്മൾ കാണുന്നത്. പുറകില് വരുന്നു ആരാണ്? വ്യാസ ഭഗവാൻ വരുന്നു. യക്ഷ സ്ത്രീകൾ അല്ലെങ്കിൽ ദേവ സ്ത്രീകളെ കുളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശുകാചാര്യര് വസ്ത്രമൊന്നും ധരിച്ചിട്ടില്ല. വസ്ത്രമൊന്നും ധരിക്കാതെ അതിനേക്കാളും അപ്പുറത്തേക്കാണ് മനസ്സ്, ജ്ഞാനിയാണ്. അതുകൊണ്ട് തന്നെ 16 വയസ്സുള്ള ശരീരമാണ്. പോകുന്ന സമയത്ത് ബാക്കിയുള്ള ദേവസ്ത്രീകളൊന്നും അവരുടെ അളകനന്ദയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവര് ഡ്രസ് ഒന്നും ചെയ്തില്ല. അപ്പം പുറകിൽ വരുന്ന വ്യാസ മഹർഷിയെ കണ്ടപ്പോ വേഗം എടുത്തിട്ട് എല്ലാവരും ഡ്രസ്സ് ചെയ്തു. അപ്പം ഇതെന്താ ഇങ്ങനെ, ശുഭദേവനെ കണ്ടിട്ട് എന്താ ആരും ഡ്രസ് ഒന്നും ചെയ്യാതിരുന്നത് എന്ന് ഇത് വ്യാസ ഭഗവാൻ ചോദിച്ചു. അപ്പം ആ വ്യാസ ഭഗവാൻ ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, ദേവസ്ത്രീകള് ഭഗവാനെ നിനക്ക് വ്യത്യാസമുണ്ട്, സ്ത്രീ പുരുഷ വ്യത്യാസം, ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, അല്ലെങ്കിൽ വ്യത്യാസം അറിയാം. പക്ഷേ ശുകദേവൻ അത് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ശുകദേവൻ ആരായിരുന്നു? ശരിക്കും ശുകദേവൻ കൃഷ്ണന്റെ പാരറ്റ് ആയിരുന്നു, പെറ്റ് പാരറ്റ് ആയിരുന്നു തത്ത എന്ന് പറയുന്നത്. രാധാറാണിയുടെയും കൃഷ്ണന്റെയും പാരറ്റ്സ് 2 പേരുണ്ടായിരുന്നു, ശുകദേവനും സാരിക എന്ന് പറയുന്നത്. ശാരി എന്നൊക്കെ നമ്മൾ ശാരിക പൈങ്കിളി എന്നൊക്കെ പറയാറുണ്ട് മലയാളത്തില്. ആ ശാരിക എന്ന് പറയുന്നത് നമ്മൾ സാരിക എന്ന് പറയും. അപ്പം സാരി എന്നും പറയും. അപ്പം ആ 2 പാരറ്റ്സിന്റെ ഡ്യൂട്ടി എന്തായിരുന്നു? അവര് രാധാറാണിയുടെയും കൃഷ്ണന്റെയും വൃന്ദാവന ലീലയുടെ സമയത്ത് അവര് പോയിട്ട് ഓരോരോ വള്ളിക്കുടലൊക്കെ കണ്ടുപിടിച്ചു വെക്കും. എന്നിട്ട് അത് വൃന്ദാവനേശ്വരിയോട് പോയി പറയും, ഇത് ഞങ്ങൾക്ക് നാളെ അറേഞ്ച് ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. എന്നിട്ട് രാധാറാണിയുടെ ഫ്രണ്ട്സ് ഒക്കെ പോയിട്ട് അത് റെഡിയാക്കി കൊടുക്കും. അവർക്ക് മാധുര്യ ലീലകൾക്ക് വേണ്ടിയിട്ട് സ്പേസ് ഉണ്ടാക്കി കൊടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അവര് കണ്ടുപിടിച്ചു വെക്കും ആദ്യം തന്നെ പോയിട്ട്. അങ്ങനെ ഒരു ദിവസം ശുക്കനും സാരിയും കൂടിയിട്ട് ഇങ്ങനെ ഓടി നടന്ന് നോക്കിയപ്പോഴേക്കും ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വള്ളിക്കുടില് കണ്ടു. വേഗം വന്നിട്ട് രാധാറാണിയോട് ശുകൻ വന്ന് പറഞ്ഞു, ഞങ്ങൾ ഇന്നൊരു സ്ഥലം കണ്ടു എന്ന് പറഞ്ഞു. രാധാറാണി ചോദിച്ചു, വൃന്ദാവനേശ്വരി സമ്മതിച്ചോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചില്ല, ഞങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. നേരിട്ട് ഇങ്ങോട്ടാ വന്നിരിക്കുന്നേ എന്ന് പറഞ്ഞു. അപ്പോ രാധാറാണി പറഞ്ഞു, അതിന് നീ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, വൃന്ദാവനേശ്വരിയുടെ ശാപമുണ്ടാവും. 100 വർഷം നീ ഭൂമിയിൽ ജനിക്കണം, എന്നിട്ട് 100 വർഷം നീ ഭാഗവതം എന്ന് പറയുന്നത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഭൂമിയിൽ ജീവിക്കുക, അതാണ് നിന്റെ ശിക്ഷ. പക്ഷെ ഞങ്ങള് ഗോലോകധാമത്തേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാലും നീ ഇവിടെ ഭൂമിയിൽ ജനിച്ച് ഇത് ചെയ്യുക എന്ന് പറഞ്ഞു. എന്നിട്ട് അവര് ഗോലോകധാമത്തേക്ക് തിരിച്ചു പോകുന്ന സമയമായപ്പോഴേക്കും അവര് തിരിച്ചു പോയി. ആ സമയത്ത് ശുകദേവൻ ഒരു പാരറ്റിന്റെ രൂപത്തിൽ തന്നെയാണ്. അപ്പൊ പാരറ്റിന്റെ രൂപത്തിലുള്ള ശുകദേവൻ ഭൂമിയിലുണ്ടായി. അവസാനം ഭൂമിയിൽ എവിടെയാണ് ഭാഗവതം കേൾക്കുക എന്ന് അന്വേഷിച്ച് പോയി. അപ്പം എവിടെയും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും നോക്കി, അത് എത്രത്തോളം ഗൂഢമായിരുന്നു, സീക്രട്ട് ആയിരുന്നു. ഭക്തന്മാരുടെ ചെവിയിൽ പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് അത് അത്രത്തോളം സീക്രട്ട് ആയ ഒരു സംഭവം രുദ്രൻ ഇരുന്ന് പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടു കൈലാസത്തില്. ഈ ശുകദേവൻ അവിടെ വൃക്ഷത്തിന്റെ മറവില് പോയിരുന്ന ഒരു തെങ്ങിന്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് കേൾക്കാൻ തുടങ്ങി. പാർവതി ദേവി ഇടയ്ക്കായപ്പോഴേക്കും ഉറങ്ങിപ്പോയ സമയത്ത് ശുകദേവൻ മൂളാൻ തുടങ്ങി പാർവതി ദേവിയെ പോലെ തന്നെ. അപ്പം മഹാദേവൻ ഇത് ഫുള്ള് പറഞ്ഞു തീർത്തു. ഇനി എങ്ങനെയുണ്ടായിരുന്നു പാർവതി ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴേക്കും പാർവതി ദേവി കൊട്ടുവായിട്ട് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പകുതിയെ കേട്ടുള്ളൂ മഹാദേവ എന്ന് പറഞ്ഞു. അപ്പൊ ആരായിരുന്നു മൂളിക്കൊണ്ടിരുന്നത് എന്ന് അവിടെ ഇവിടെയൊക്കെ നോക്കി, ആരോ മൂളുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ശുകദേവനെ കണ്ടു, പാരറ്റിരിക്കുന്നത് കണ്ടു. വേഗം ത്രിശൂലമെടുത്ത് പുറകെ ഓടി. എന്താണെന്ന് വെച്ചാല് ആവശ്യമില്ലാത്തവരുടെ ചെവിയിൽ ഭാഗവതം പെടരുത്, അത്രത്തോളം പുണ്യമാണ് എന്നുള്ളത് കൊണ്ട്. അവസാനം ഓടി ശുകൻ ഓടാൻ തുടങ്ങി. ഓടി വ്യാസദേവന്റെ ഭാര്യയായിട്ടുള്ള വാട്ടിക അവിടെ ഇരുന്ന് ഇതുപോലെ ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കൊട്ടുവായിട്ട സമയത്ത് വാട്ടികയുടെ വായിൽ കൂടെ ഉദരത്തിലേക്ക് കയറി. എന്നിട്ട് ഉദരത്തില് 16 വർഷം കിടന്നു. എന്താന്ന് വെച്ചാല് ശിവൻ ഇവിടെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. മാത്രമല്ല എനിക്ക് ഭൂമി വേണ്ട, കൃഷ്ണനും രാധയും ഇല്ലാത്ത ലോകം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വയറ്റിനകത്തിരുന്നു. അവസാനം ഭഗവാൻ സ്വയം വന്നു. എന്നിട്ട് വിളിച്ചു. നമ്മൾ കണ്ടതാണ് ആ പിക്ചറിൽ.
ആർത്തോ ജിജ്ഞാസു എന്ന് പറയുന്ന അതില് വാട്ടികയുടെ ഉദരത്തിലിരിക്കുന്ന കുഞ്ഞിനെ വിളിക്കാനായിട്ട് ഭഗവാൻ വന്നത് നമ്മൾ കണ്ടതാണ് പിക്ചർ. അപ്പം അതുപോലെ വിളിച്ചു. എന്നിട്ട് ശിവൻ അപ്പൊ പുറത്തു വന്ന് നിന്ന സമയത്ത് വ്യാസദേവൻ ചോദിച്ചു, എന്താണ് മഹാദേവ എന്ന് ചോദിച്ചപ്പോ മഹാദേവൻ പറഞ്ഞു, ഒരു പാരറ്റ് ഇങ്ങോട്ടെങ്ങാനും വന്നോ എന്ന് ചോദിച്ചു. എന്തിനാ ചോദിച്ചു. ഭാഗവതം കേട്ടുകൊണ്ടിരുന്നത് അത് മൂളുന്നുണ്ടായിരുന്നു, അതിനെ കൊല്ലാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. വ്യാസഭഗവാൻ പറഞ്ഞു, എന്തിനു വേണ്ടിയിട്ടാ ഭാഗവതം കേൾക്കുന്നത്, ശ്രവണ ഫലം എന്താ, അമരത്വമാണ് എന്ന് പറഞ്ഞു. അപ്പം വ്യാസദേവൻ ചിരിച്ചു. എന്ന് വെച്ചാൽ ആർക്കും കൊല്ലാൻ സാധിക്കില്ല, മരണമില്ലാത്ത അവസ്ഥയാണ്. അപ്പം ശിവനും തിരിച്ചു പോയി. അങ്ങനെ 16 വർഷത്തിന് ശേഷം പുറത്തേക്ക് വന്നു. ശുകദേവൻ 16 വയസ്സുള്ള രൂപത്തിൽ അങ്ങനെ പുറത്തേക്ക് വന്നു. അതിനുശേഷം ഡ്രസ്സൊന്നും ഇടാതെ ആ ഒരു ബ്രഹ്മചാരിയിലും സന്യാസത്തിലും അപ്പുറത്തേക്കുള്ള അവസ്ഥയിലേക്കായി. പൂണൂലിടുക അതുപോലെയുള്ള യാതൊരു സംസ്കാരവും ഇല്ലാതെ ഇങ്ങനെ ഓടി. ഏത് നേരവും വ്യാസഭഗവാന് പുറകെ ഓടാനേ നേരമുള്ളൂ, അതിന് ഒരിടത്ത് ഇരുന്ന് കൊടുക്കില്ല കുഞ്ഞ്. അപ്പം അങ്ങനെ ഓടി ഓടി നടക്കും. അപ്പം വ്യാസഭഗവാൻ എന്ത് ചെയ്തു, ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്ന ഒരു സ്തോത്രം പറഞ്ഞു കൊടുത്തു. ബർഹാപീഠം നടവരവപോ കർണയോ കർണികാരം വിദ്വാസം കനകകർഷം വൈജയന്തിം സമാലം രന്ധ്രാൻ വേണോരധരസ്വതയാ പൂരയൻ ഗോപവന്തിർ ബൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശത് ഗീതകീർത്തിഹി എന്ന് പറയുന്ന ശ്ലോകം വേണുഗാനത്തിലുള്ളതാണ്, ഗോപിമാരുടെ വേണുഗീതത്തിലുള്ളതാണ്. ബർഹാപീഠം മയിൽപീലി വെച്ചിട്ടുള്ള ബർഹാപീഠം നട്ടവര വപു, നട്ടവരനെ പോലെ ഡാൻസറെ പോലെയുള്ള വപു ശരീരമുള്ള വിഭ്രദ്വാസം കനകകൃഷ്ണം വൈജയന്തിയും സമാലം, വൈജയന്തി ഇട്ടിട്ടുള്ള കയ്യിൽ വേണു ഊതിക്കൊണ്ട് നിൽക്കുന്ന ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് യെല്ലോ കളറിലെ പീതാംബരം കൊടുത്തിട്ടുള്ള ഭഗവാൻ വൃന്ദാവനത്തില് ഫ്രണ്ട്സിന്റെ കൂടെ ഇങ്ങനെ ഗോപിമാർക്കെല്ലാം ആനന്ദം പ്രദാനം ചെയ്തുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ ശ്ലോകം പഠിപ്പിച്ചു കൊടുത്തു ശിഷ്യർക്ക്. എന്നിട്ട് ശിഷ്യർ അത് ചൊല്ലും, ഏത് നേരവും ചൊല്ലും. അവസാനം ശുകദേവൻ ഇത് കേട്ടിട്ട് ഓടി വന്നു, ആരെ പഠിപ്പിച്ചത് എന്ന് ചോദിച്ചിട്ട്, ഭാഗവതത്തിലുള്ളതാണ്, ഭാഗവതത്തിൽ ഇതുപോലെ അനേകം ശ്ലോകങ്ങളുണ്ട് എന്ന് അവര് പറഞ്ഞു. വേഗം വന്നിട്ട് ശമ്പരം പടി ചെയ്യുന്നു, അച്ഛന്റെ മുൻപിൽ പഠിപ്പിച്ചോളൂ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇരുന്നു. ഭാഗവതം പഠിപ്പിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അതാണ് നമ്മളിപ്പോ ഇതില് കണ്ടിരിക്കുന്ന പിക്ചർ. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മമേ വിനിഗ്രഹ. അപ്പം ഇതാണ് മനസ്സുകൊണ്ടുള്ള തപസ്. ശ്രദ്ധയാ പരയാ തപ്തം തപസ് ത്രിവിധം നരേ അഫലാകാംക്ഷിതയുക്തേ സാത്വികം പരിചക്ഷതേ. അപ്പം 3 വിധത്തിലുള്ള തപസ്സും സാത്വികമാകണമെങ്കിൽ എന്ത് ചെയ്യണം, ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അതിനെ സാത്വികം എന്ന് പറയാം. ഇപ്പൊ നമ്മൾ ടൂറിനൊക്കെ പോകുമ്പോ, അത് പിൽഗ്രിമേജ് ആയിട്ട് പോകുമ്പോ, അത് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കപ്പെടുമ്പോ അത് ശാരീരികമായിട്ടുള്ള തപസ്സായിട്ട് മാറും. നമ്മൾ പാട്ട് പാടുമ്പോ ഭഗവാന് വേണ്ടിയിട്ടാണ് പാട്ട് പാടുന്നതെങ്കിൽ വാങ്മയമായിട്ടുള്ള തപസ്സായിട്ട് മാറും. ജപിക്കുന്ന സമയത്ത് ഭഗവാന്റെ ലീലകളെ കുറിച്ച് ആലോചിക്കുമ്പോ, അല്ലെങ്കിൽ എന്ത് പ്രവൃത്തിയാണെങ്കിലും അത് ഭഗവാൻ എന്ന് പറയുന്നതിനെ കുറിച്ചാകുമ്പോൾ അതിനെ സാത്വികം എന്ന് പറയാം. അപ്പോഴേക്കും ചില സമയത്ത് ഹാങ് ആവും ഫോൺ. യൂസ് ചെയ്താണ്, സോറി. ചില സമയത്ത് നമ്മളെ ദേഷ്യം വരെ നമുക്ക് ഹാങ് ആയി കഴിഞ്ഞാല് അനങ്ങില്ല സ്ക്രീൻ. ഓക്കെ, ഓക്കെ. സോറി.
സോറി, വരുന്നില്ല, ഒന്നും സ്ക്രീനില്ല. വെയിറ്റ് ചെയ്യാം പ്ലീസ്. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റില്ലേ കുഴപ്പമില്ല മാതാജി കണ്ടിന്യൂ ചെയ്തോളൂ, നോ പ്രോബ്ലം. ഹരേ കൃഷ്ണ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? സൗണ്ട് ഉണ്ട് മാതാജി, അതുകൊണ്ടാണ് ഓക്കെ, സ്ക്രീൻ ഷെയർ. ആയിക്കോട്ടെ മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. എവിടം വരെയായി നമ്മള്? മനഃപ്രസാദ സൗമ്യത്മം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേക തപോ മാനസമുച്യതേ ശ്രദ്ധയാ പരയാ തപ്തം തപസ്സ ത്രിവിധം നരേ അഫലാകാംക്ഷിതയുക്തേ സാത്വികം പരിചക്ഷതേ. അതുവരെയാ നമ്മൾ പറഞ്ഞത്. ഫലമിച്ഛാത്തതും നമ്മള് നമ്മളുടെ യാതൊന്നും നമ്മൾ ഉദ്ദേശിക്കാതെ, ഫലം ഉദ്ദേശിക്കാതെ അത് ചെയ്യുന്ന ദാനമെല്ലാം നമ്മള് കർത്തവ്യ ബോധത്തോടുകൂടി നമ്മൾ ചെയ്യുന്നത്. അത് സെയിം, ഫസ്റ്റ് പറഞ്ഞത് സെയിം ആണ്. നമ്മൾ കർത്തവ്യ ബോധത്തോടുകൂടി ചെയ്യുന്ന അഫലാകാംക്ഷിതയുക്തേ സാത്വികം പരിചക്ഷതേ. നമ്മൾ ചെയ്യുന്ന ദാനം എന്ന് ഐ മീൻ യജ്ഞം എന്ന് പറയുന്നത്, തപസ് എന്ന് പറയുന്നത്, അതും നമ്മളുടെ സാത്വികമാണ്. സത്കാരമാന പൂജാർത്ഥം തപോദമ്പേന ചൈവയ ക്രിയതേ തദിഹ പ്രോക്തം താമസം ശലമധ്രുവം. അത് നമ്മള് എന്താണ്, സത്കാരമാന പൂജാർത്ഥം, എനിക്ക് പേരിന് വേണ്ടിയിട്ട്, ഇത് സ്ക്രീൻ ഷെയർ ഇപ്പോഴും ആയിട്ടില്ല, ലോഡിംഗ് ആണെന്ന് കാണിക്കുന്നു പക്ഷെ വരുന്നില്ല. സത്കാരമാന പൂജാർത്ഥം നമ്മള് ഒരു എന്തെങ്കിലും ഒരു പേരിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ഡമ്പ് കാണിക്കാനോ അഹങ്കാരം കാണിക്കാനോ നമ്മളുടെ പൊസിഷൻ കാണിക്കാനോ ചെയ്യുന്ന ദാനം എന്ന് പറയുന്നത്, അത് നമ്മൾക്കറിയാം. ഈ കൊറോണയുടെ സമയത്തൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ഇത് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നത് നമ്മൾ ദാനം ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അരിയോ പഞ്ചസാരയോ ഒക്കെ കൊടുത്തിട്ട് നമ്മള് സ്ക്രീനിലേക്ക് പോകുന്നു. അപ്പം അതില് നമ്മൾ കണ്ടിട്ടുണ്ട്, അത് ആർക്കെങ്കിലും ഒക്കെ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നത്. അപ്പം അവർക്കൊന്നും ഇഷ്ടമില്ലാണ്ടും നമ്മൾ ചെയ്യും. അതിനെയാണ് നമ്മള് രാജസം എന്ന് പറയുന്നത്. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസം ദാഹനം. നമ്മള് ആർക്കെങ്കിലും വേണ്ടിയിട്ട് മൂഢഗ്രാഹേണാത്മനോ യത്, നമ്മൾ ഒരാളെ യൂസ് ചെയ്ത് നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിനെ താമസം എന്ന് പറയും. നമ്മൾ മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപഃ, ഒരാൾക്ക് ഉപദ്രവം ഉണ്ടാകുന്നുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കാതെ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസം ഉദാഹരണം, മറ്റൊരാളെ ദ്രോഹിച്ചുകൊണ്ട് നമ്മൾ തപസ് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ താമസം എന്ന് പറയുന്നു. ഇനി ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. ദാതവ്യം ഇതി യദ്ദാനം ദീയതേനുപകാരിണീ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. ദാതവ്യം ഇതി യദ്ദാനം, ആർക്കാണോ കൊടുക്കേണ്ടത് ശരിയായ സമയത്ത് ശരിയായ ആൾക്ക് ശരിയായ രീതിയിൽ നമ്മൾ കൊടുക്കുന്നത്, നല്ല രീതിയിൽ നല്ലതിന് വേണ്ടി കൊടുക്കുന്ന ദാനത്തെ നമ്മൾ സാത്വികം എന്ന് പറയുന്നു. യത്ത് പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാപി പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം. യത്ത് പ്രത്യുപകാരാർത്ഥം, ഒരാളിൽ നിന്ന് നമ്മൾ പ്രത്യുപകാരം എക്സ്പെക്ട് ചെയ്തത് കൊണ്ട്, ഫലമുദ്ദിശ്യ വാപുനഃ, നമ്മൾക്ക് അയാൾ എന്തെങ്കിലും ഒരു പൊസിഷൻ തരും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്, ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം, അയാളിൽ നിന്നെന്ന് മാത്രമല്ല നമ്മൾ ആരിൽ നിന്നാണെങ്കിലും എന്തെങ്കിലും കൊടുത്തുകൊണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ രാജസം എന്ന് പറയും. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം താമസമുദാഹൃതം. അപ്പൊ നമ്മള് ഇപ്പോഴാണ് വരുന്നത്. അദേശകാലേ ദാതവ്യം ഇതി അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം താമസം ഉദാഹൃതം. താമസമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു സമയം
സമയമില്ലാത്ത ആദേശകാലേ ദാനം. ഓക്കെ. അപാദ്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം താമസമുദാഹരണം ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരവോ ഒന്നുമില്ലാതെ അവജ്ഞയോടെ കൊടുക്കുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. നമ്മളിപ്പോ കള്ള് കുടിക്കാൻ ഒരാൾക്ക് കൊടുത്തു, ബ്രോത്തലിൽ പോകാൻ ഒരാൾക്ക് കൊടുത്തു, ആവശ്യമില്ലാതെ ഡ്രഗ്സ് വാങ്ങിക്കാൻ കൊടുത്തു, ദ്രോഹിക്കാനായിട്ട് നമ്മള് ഇപ്പൊ അയാള് കള്ള് കുടിച്ച് വന്ന് വീട്ടിൽ ദ്രോഹിക്കുക ചെയ്യുക, എന്നാലും നമ്മളായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തു, ആ കള്ള് കുടിക്കുന്ന സ്ഥലത്ത് പോയിരുന്ന് നമ്മളെ കൊടുത്തു എന്നൊക്കെ പറയുമ്പോ നമ്മള് അതിനെയാണ് താമസം എന്ന് പറയുന്നത്, ദാനം എന്ന് പറയുന്നത്. അപ്പൊ വിശുദ്ധമായ സ്ഥലത്ത് വെച്ച് ഇപ്പൊ നമ്മള് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ നല്ല ഒരു കുട്ടിക്ക് പഠിക്കാനായിട്ട്, അതല്ലെങ്കിൽ ഒരാൾക്ക് ഔഷധത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അതിനെ താമസം എന്ന് പറയുന്നു. ഇത്രയും കാര്യങ്ങളാണ് എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ആഹാരം, യജ്ഞം, ദാനം, തപസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മളൊന്ന് മനസ്സിലാക്കാനാണ് എന്താണ് ഹരി ഓം തത്സത്ത് എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഹരി ഓം തത്സത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത ക്ലോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് പറഞ്ഞു തരുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ് ഓം തത്സത്ത്. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ട് പോന്നു. ഹരി എന്ന് പറഞ്ഞാൽ ഹരിക്കുന്നവൻ, പാപങ്ങളെ ഹരിക്കുന്നവൻ, പാപങ്ങളെ കളയുന്നവൻ എന്നാണ് ഹരി. ഓം എന്ന് പറഞ്ഞാൽ ഞാനാണ് പ്രണവ മന്ത്രം എന്ന് ഭഗവാൻ ധാരാളം പ്രാവശ്യം പറഞ്ഞു തന്നു. തത്സത്ത് എന്ന് പറഞ്ഞാൽ നീ മാത്രമാണ് സത്യം, ഭഗവാനാണ് സത്യം, പരബ്രഹ്മമാണ് സത്യം എന്ന് പറയുന്നതാണ് ഹരി ഓം തത്സത്ത് എന്ന് പറയുന്നത്. നീയാണ് സത്യം, ഞാൻ മിഥ്യയാണ്, ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഭഗവാൻ എന്നെ, എന്റെ ഉള്ളിലുള്ള ആത്മാവും സത്യം തന്നെയാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളത് മാത്രമാണ് സത്യം എന്ന് പറയുന്നത്. അതിനെയാണ് അവിനാശിയായിട്ടുള്ള തത്വത്തെയാണ് ഹരി ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കുകളോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഇത് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. സാധാരണ നമ്മളോട് പൂജാരിമാർ എന്ത് ചെയ്താലും ഓം എന്ന് പറഞ്ഞുകൊണ്ട്, ഓം തത്സത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്ന ചടങ്ങുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് പൂജാരികൾക്ക് മനസ്സിലാവാൻ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. തദിത്യാനഭിസന്ധായ ഫലം യജ്ഞത പ്രക്രിയ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അത് നമ്മളെ ഉദ്ദേശിച്ചിട്ടല്ല, പൂജാരി നമ്മൾക്ക് പറഞ്ഞു തരും മന്ത്രങ്ങൾ എങ്ങനെയാ ചൊല്ലേണ്ടത്. അത് പ്രകാരം അതിന് ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ടായിരിക്കും. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. നമ്മൾ ഭഗവാനിലേക്ക് എല്ലാം സമർപ്പിച്ചു എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ആ രീതിയിലുള്ള നമ്മൾ യൂസ് ചെയ്യുന്നത്. തദിത്യനഭിസന്ധായ അത് പറയുന്നത് നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ദ അബ്സല്യൂട്ട് ട്രൂത്ത്, ഭഗവാൻ എന്നുള്ളത് സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞമനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള ഈ പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ ഭഗവത് പ്രസാദത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ഓം തത്സത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസതിത്യുച്യതേ പാർത്ഥന തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണവിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ നമ്മൾ ആദ്യം സാത്വിക രീതിയിൽ പറഞ്ഞിരിക്കുന്നതിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ക്ഷണികങ്ങളായ തരം കർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ അസത്ത് എന്ന് പറയും അതിനെ. അത് ക്ഷണികങ്ങളാണ്. ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. നമ്മൾ എന്തെല്ലാം ചെയ്താലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടും പേരെടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഭഗവാന് വേണ്ടിയിട്ടല്ലാത്തത് കൊണ്ട് തന്നെ അത് നിഷ്പ്രയോജനകരങ്ങളാണ്. ഇനി ഗോലോകധാമത്തെ കുറിച്ച് നമ്മൾ അന്ന് പറഞ്ഞതാണ്. ആദ്യത്തെ ഇതില് നമ്മൾ കണ്ടു, മെറ്റീരിയൽ ലൈഫ് എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ താഴെ ഉള്ള 7 ലോകങ്ങൾ, അത് സ്വർഗലോകങ്ങളാണ്. അതിനുശേഷം ഭൂമി, അതിനുശേഷം താഴേക്ക് പാതാള ലോകങ്ങളാണ്. അതിന്റെ താഴെ ഗർഭോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണുവിന്റെ ഈ
സൈഡിൽ കാണുന്നതാണ് നരകലോകങ്ങൾ എന്ന് പറയുന്നത്. ധ്രുവലോകമാണ് തൊട്ടിപ്പുറത്ത് കാണുന്ന പോൾ സ്റ്റാർ. അതിനുശേഷം നമ്മൾ ക്ഷീരോദകശായി വിഷ്ണുവിനെ കാണുന്നു. ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ ശരീരത്തിൽ എല്ലാവരുടെയും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. ഭഗവാന്റെ മഹത്തത്വമാണ് ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത്. ഭഗവാന്റെ ശക്തിയാണത്. കാരണോദകശായി വിഷ്ണുവാണ് മുകളിൽ കാണുന്നത്. ഓരോ ശ്വാസത്തിലും നിശ്വാസത്തിലും രോമകൂപങ്ങളിൽ നിന്നും ബ്രഹ്മാണ്ടങ്ങൾ ആയിരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് തൊട്ടടുത്ത് കാണുന്നത് മഹാദേവന്റെ സദാശിവ ലോകം, ദേവി ലോകം. പിന്നെ അതിന് മുകളിൽ കാണുന്നതാണ് നമ്മളുടെ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അതിന് മുകളിൽ കാണുന്നതാണ് വൈകുണ്ഠ ലോകം. വൈകുണ്ഠ ലോകത്തിലാണ് എല്ലാ അവതാരങ്ങളും ധാരാളം രൂപമെടുത്തിട്ട് മഹാവിഷ്ണുവിന്റെ രൂപത്തിലുള്ള എല്ലാ അവതാരങ്ങളും ഈ വൈകുണ്ഠ ലോകത്തിലാണ്. അതിന് മുകളിൽ കാണുന്നതാണ് അയോധ്യ എന്ന് പറയുന്ന രാമരാജ്യം. അതിന് മുകളിൽ മധുരാപുരി, വൃന്ദാവനം, ദ്വാരക ഇതെല്ലാം നമ്മൾ കാണുന്നു. ഒറീസയിലെ പുരി ക്ഷേത്രം ഇതൊക്കെ നമ്മൾക്ക് കാണാം. അതിന് മുകളിലുള്ളതാണ് നമ്മളുടെ ഗോലോകധാമം എന്ന് പറയുന്ന ഭഗവാന്റെ ധാമം. വൃന്ദാവനമൊക്കെ അവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്. ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ കാവൽ നിൽക്കുന്ന 4 വേദങ്ങൾ കാവൽ നിൽക്കുന്ന ഗോലോകധാമം. ഓരോ സഹസ്രദളപത്മത്തിന്റെ ഷേപ്പിലുള്ള ഈ ഗോലോകധാമത്തില് ഓരോ ഇതളിനും ഓരോ ലീലകൾ നിമിഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഗോലോകധാമം എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങളാണ് നമ്മുടെ മെറ്റീരിയൽ ലൈഫിന്റെ വാൾസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയുമാണ് ഗോലോകചാർട്ട് മെയിൻ പോയിന്റ്സ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. കൂടുതൽ നമ്മൾക്ക് ഉണ്ട്, അത് വായിച്ച് മനസ്സിലാക്കാം നമ്മൾക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് 17th ലെസൺ. കുറച്ചൊന്ന് വൈകി, സോറി, എന്റെ ഫോണിന്റെ കംപ്ലൈന്റ് ആണ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് ഹരേ യു. കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി, കുറച്ചൊന്ന് ലേറ്റ് ആയി നമ്മള്. ഹരേ കൃഷ്ണ. ഓക്കെ, ഡൗട്ട്സ് ഒന്നും ആരും ചോദിക്കാറില്ല ഈ ക്ലാസ്സില്. ആരും ചോദിച്ചിട്ടില്ല ഡൗട്ട്സ് അധികം. ഹരേ കൃഷ്ണ. ക്വിസ് ഒക്കെ ചെയ്യുക. നാളെ ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ. ആണ് കൺക്ലൂഷൻ ആണ് ഭഗവാൻ കൺക്ലൂഡ് ചെയ്യാണ്. ആദ്യം നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്ന ലെസന്റെ കുറച്ച് കണ്ടിന്യൂവേഷൻ ഉണ്ട്. അതിനുശേഷം ഭഗവാൻ പിന്നെ കൺക്ലൂഷനിലേക്ക് പോകും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ എന്ന് ഇതുപോലെ ഞാനിപ്പോ ചോദിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ ചോദിക്കും. അപ്പം അർജുനൻ ഡൗട്ട്സ് എല്ലാം തീർന്നു എന്ന് പറയുന്നിടത്ത് നമ്മുടെ ഭഗവത്ഗീത ഭഗവാൻ എന്ത് ചെയ്യും? ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയ മാതാജി വന്നോ? ഹരേ ആ, കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ഓടുന്നു. ഹരേ കൃഷ്ണ മാതാജി. എന്നാ ലാസ്റ്റ് ലെസൺ മാത്രല്ലേ ഉണ്ടായിരുന്നുള്ളൂ? അത് കഴിഞ്ഞിട്ട് നിർത്തിയില്ലേ? ഇല്ല, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാതാജി. ഹരേ ആ, കൃഷ്ണ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കപ്പോ വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി മാതാജി, കുറച്ച് ടൈം വേസ്റ്റ് ആയി. ഹരേ കൃഷ്ണ. ഓക്കെ.